कृष्ण हरे कृष्णा माता जी प्रणाम। കൃഷ്ണ മാതാജി പ്രണാമം. എല്ലാവരും വീഡിയോ ഓൺ ആക്കിച്ചിരിക്കണം. ഹരേ കൃഷ്ണ. ചക്ഷുർമീലിതം നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ഭൂതകാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സാഗര രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണ പാദാചരണ ലളിതാശേ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी शुभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे ഹരേ കൃഷ്ണ. ശിഷ്യാത ഗോവിന്ദ സ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിബൈബിൾ ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖപ്രസാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം ഗുരവോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാതന മന്നിഷ്ഠാനകമത്ഭാഗ്യമതാനന്ദ നമോസ്തേ. श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्ण. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 5 വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവതം നിർദ്ദേശം. അപ്പൊ ഈ 5ാമത്തെ അധ്യായം വരെ, അതായത് 1 മുതൽ 4 വരെയുള്ള അധ്യായങ്ങൾ നമ്മൾ എന്തൊക്കെയാ പഠിച്ചെന്ന് ഒന്ന് സംഗ്രഹിച്ച് പറയാമോ? ആർക്കെങ്കിലും ഓരോരുത്തർ ഓരോന്നായി പറഞ്ഞാലും മതി. ഹരേ കൃഷ്ണ. ആരും പറയാനില്ല, ആർക്കും ഒന്നും പറയില്ല. എന്തും നമ്മൾ 1ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത് എന്താണ്? ഋഷിമാരുടെ അന്വേഷണങ്ങളിൽ 6 ചോദ്യങ്ങൾ നമ്മൾ കണ്ടു. ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. 6 ചോദ്യങ്ങൾ ചോദിച്ചു ഋഷിമാര്, അല്ലെ? 2ാമത്തെ അധ്യായത്തിലും 3ാമത്തെ അധ്യായത്തിലും ആ 6 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറഞ്ഞു കൊടുത്തു സൂത ഗോസ്വാമി. അതായത് നൈമിഷാരണ്യത്തില് ശൗനകാദി മഹർഷിമാരാണ് ഈ 6 ചോദ്യങ്ങൾ ചോദിച്ചത്. ആ 6 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം സൂത ഗോസ്വാമി പറഞ്ഞു കൊടുക്കാണ് ആദ്യത്തെ, അതായത് 2ാമത്തെയും 3ാമത്തെയും അധ്യായത്തില്. ഈ 3ാമത്തെ അധ്യായത്തിൽ വന്നിട്ട് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ഇൻ ഡീറ്റെയിൽ ആയിട്ട്, അതായത് എല്ലാ അവതാരങ്ങളെ കുറിച്ചും പറയണ്ടായി. അത് കഴിഞ്ഞ് 4ാമത്തെ അധ്യായത്തിൽ എന്താ വന്നത്? എന്തായിരുന്നു 4ാമത്തെ അധ്യായത്തിന്റെ പേര്? ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. 4ാമത്തെ അധ്യായത്തിന്റെ പേര് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? നാരദാഗമനം. ഹരേ കൃഷ്ണ. അതായത് വ്യാസദേവന് മനസ്സിന് സംതൃപ്തി ഇല്ലാണ്ട് ആവുകയാണ്, അല്ലെ? അതിന്റെ കാരണം അന്വേഷിക്കുന്നത് കൊണ്ടാണ് നാരദ മഹർഷി വരുന്നത് അവിടെ, അല്ലെ? അതാണ് 4ാമത്തെ അധ്യായത്തില്. അപ്പൊ 5ാമത്തെ അധ്യായത്തില് വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശം. എന്തുകൊണ്ടാണ് വ്യാസദേവന് മനസ്സിന് സന്തോഷം അല്ലെങ്കിൽ സംതൃപ്തി ഇല്ലാത്തത് എന്ന് പറഞ്ഞു കൊടുക്കാൻ ഗുരുവായിട്ടുള്ള നാരദ ബ്രഹ്മർഷി വരെയായിരുന്നു കഴിഞ്ഞ അധ്യായത്തിൽ. ഇവിടെ പറഞ്ഞു കൊടുക്കാണ്, ഭാഗവത നിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കാണ് ഈ അധ്യായത്തിൽ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 ബ്രീഫ് ആയിട്ട് ഇവിടെ അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. 1ാമത്തെ സ്കന്ധത്തിന് അധ്യായം 1 മുതൽ 3 വരെ നൈമിഷാരണ്യ ഋഷിമാരുടെ 6 ചോദ്യങ്ങളും ശിലസൂത ഗോസ്വാമിയുടെ ഉത്തരങ്ങളും.
1 മുതൽ 3 വരെ അതാണ് ഉള്ളത്. 4 മുതൽ 7 വരെയുള്ള അധ്യായങ്ങളിൽ ശ്രീമദ് ഭാഗവതത്തിന്റെ ചരിത്രം. അധ്യായം 7 ശ്ലോകം 11 വരെ ശ്രീമദ് ഭാഗവതത്തിന്റെ രചയിതാവിന്റെ ചരിത്രം. ശ്രീമദ് ഭാഗവതം എഴുതാൻ അദ്ദേഹത്തിന് പ്രചോദനം ലഭിച്ചത് എങ്ങനെ? അപ്പൊ എങ്ങനെയാണ് ശ്രീല വ്യാസദേവന് ശ്രീമദ് ഭാഗവതം എഴുതാൻ തന്റെ ഗുരുവായിട്ടുള്ള നാരദ ബ്രഹ്മർഷിയിൽ നിന്ന് പ്രചോദനം ലഭിച്ചത് എന്നുള്ളതാണ് ഈ ഒരു അധ്യായം 7 ശ്ലോകം 11 വരെ, അതായത് 4-ാമത്തെ അധ്യായം മുതൽ അധ്യായം 7 11-ാമത്തെ ശ്ലോകം വരെയും ഇതാണ് പറയുന്നത്. അധ്യായം 7 ശ്ലോകം 12 മുതൽ അധ്യായം 19 വരെ മഹാരാജ പരീക്ഷിത്തിന്റെ ചരിത്രം. പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം, പ്രവർത്തനങ്ങൾ, മോക്ഷം. മഹാരാജാവ് പരീക്ഷിത്തിന്റെ ജനനം, മഹാരാജാവ് പരീക്ഷിത് കലിയെ ശിക്ഷിക്കുന്നു, ശുകദേവ ഗോസ്വാമിയുമായി മഹാരാജ് പരീക്ഷിത്തിന്റെ കൂടിക്കാഴ്ച. ഇത്രയും കാര്യങ്ങളാണ് 7-ാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകം മുതൽ ഈ ഒരു സ്കന്ധം കഴിയുന്നത് വരെ ഇത്രയുമാണ് പറയുന്നത്. അപ്പൊ അതിനൊരു ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുകയാണ് ഇവിടെ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 5 ആ ചാപ്റ്ററിന്റെ സമ്മറിയാണ് ഇവിടെ വരുന്നത്. ശ്ലോകം 1 മുതൽ 7 വരെ ശ്രീ നാരദന്റെ അന്വേഷണങ്ങളും ശ്രീല വ്യാസദേവന്റെ പ്രതികരണങ്ങളും. ശ്രീ നാരദൻ ശ്രീല വ്യാസദേവനോട് ശ്രീകൃഷ്ണന്റെ ലീലകളെ വിവരിക്കേണ്ടതിന്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്നു. ശ്ലോകങ്ങൾ 8 മുതൽ 22 വരെ. അപ്പോൾ 8-ാമത്തെ ശ്ലോകം മുതൽ 22-ാമത്തെ ശ്ലോകം വരെ നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് ഭഗവാന്റെ ലീലകളെ വിവരിക്കേണ്ടതിന്റെ പ്രാധാന്യം, അതിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രീ നാരദമുനി തന്റെ മുൻകാല ജീവിതം വിവരിക്കുന്നു. ശ്ലോകം 23 മുതൽ 31 വരെ. അപ്പോ ഇവിടെ നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വകാല ചരിത്രവും ഈ ഒരു അധ്യായത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ശ്രീ നാരദൻ ശ്രീല വ്യാസദേവനെ ഉപദേശിക്കുന്നു. ശ്ലോകം 32 മുതൽ 40 വരെ. ചുരുക്കത്തിൽ കർമ്മത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾക്കെതിരെ ഭക്തിയുടെ ആധിപത്യം ഈ അധ്യായത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ കർമ്മവും ജ്ഞാനവും ഇതിന്റെയൊക്കെ പ്രക്രിയകൾക്ക് എതിരെ, അതായത് എന്താണ് ഭക്തിയുത സേവനം ചെയ്യേണ്ടതിന്റെ ആവശ്യകത, അതിന്റെ ഇമ്പോർട്ടൻസ്, അതൊക്കെ ഈ ഒരു അധ്യായത്തിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരാളുടെ ഗുരുവിന് ആത്മവിശ്വാസത്തോടെ തന്റെ ഹൃദയം എങ്ങനെ വെളിപ്പെടുത്താം എന്നും ഗുരുവിൽ അഭയം പ്രാപിക്കാമെന്നും ഈ അധ്യായം കാണിക്കുന്നു. അപ്പോ ഇത് വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ് അല്ലെ? കാരണം വ്യാസദേവനാണ് അസംതൃപ്തി, ഹൃദയത്തിൽ അസംതൃപ്തി ഇരിക്കുന്നത് വ്യാസദേവനാണ്. ഈ കാര്യം വ്യാസദേവൻ ചോദിക്കുന്നത് ആരോടാണ്? ഗുരുവിനോടാണ് അല്ലെ? തന്റെ ഗുരുവായിട്ടുള്ള നാരദ ബ്രഹ്മർഷിയോടാണ്. എനിക്ക് എന്തുകൊണ്ടാണ് മനസ്സിന് സംതൃപ്തി ഇല്ലാത്തത്? അങ്ങേക്ക് ഇതിന്റെ ഉത്തരം പറഞ്ഞു തരാനാവും എന്നാണ് വ്യാസദേവൻ പറയുന്നത്. അപ്പൊ ഒരു ഗുരുവില് ശിഷ്യന് ഉണ്ടാകേണ്ടതായ ആ ഒരു വിശ്വാസം ഇത്ര ദൃഢമായിരിക്കണം. തന്നെ ഹൃദയം മനസ്സിലാക്കാനുള്ള കഴിവ് തന്റെ ഗുരുവിനുണ്ടെന്നുള്ള തിരിച്ചറിവ് തന്നെയാണത് അല്ലെ? ആ കാരണം വരുന്നത് ശ്രീല വ്യാസദേവന്റെ മാതൃകാപരമായ ശിഷ്യൻ എന്ന മനോഭാവം. അപ്പൊ വ്യാസദേവൻ ഒരു വളരെ വിനയാന്വിതനായ ഒരു ശിഷ്യന്റെ മനോഭാവത്തോടു കൂടിയാണ് ഈ ഒരു അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇനി 1 മുതൽ 7 വരെ വ്യാസദേവന്റെ നിരാശയെക്കുറിച്ചുള്ള നാരദന്റെ രോഗനിർണയം. ഒരാളുടെ നിരാശയുടെയും ഹൃദയത്തിലെ അസംതൃപ്തിയുടെയും മൂലകാരണം എന്താണ്? ശ്രീല വ്യാസദേവന്റെ ഹൃദയത്തിലെ നിരാശയുടെയും അസംതൃപ്തിയുടെയും കാരണം എന്ന് ഈ അധ്യായത്തില് 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയാണ്. എന്നിട്ട് നാരദ ബ്രഹ്മർഷി അതിന്റെ രോഗനിർണയം ഇന്ന കാരണമാണെന്ന് നാരദ ബ്രഹ്മർഷി പറയുന്നു. ഈ ഒരു 7 ശ്ലോകത്തിന്റെ അകത്തായിട്ട് വരുന്നു. വ്യാസദേവൻ നിരാശനാണ്, നാരദമുനി പുഞ്ചിരിക്കുന്നു. അപ്പോ ശിഷ്യനായിട്ടുള്ള വ്യാസദേവൻ നിരാശനാണ്, പക്ഷെ നാരദമുനി പുഞ്ചിരിക്കുകയാണ് ചെയ്യുന്നത്. മഹാമുനി വേദവ്യാസനെയും അദ്ദേഹത്തിന്റെ നിരാശയുടെയും കാരണത്തെയും നന്നായി അറിയാമായിരുന്നതിനാൽ നാരദൻ പുഞ്ചിരിച്ചു. അപ്പോ ശിഷ്യന്റെ മനസ്സ് ശരിയായ രീതിയിൽ അറിയാവുന്ന ഒരു ഗുരു ആയിരുന്നു നാരദ ബ്രഹ്മർഷി. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരാൾ വിഷമിച്ചിരിക്കുമ്പോൾ മറ്റൊരാൾ ചിരിച്ചാൽ എന്താണത്? അത് ശരിയായ ഒരു കാര്യമല്ല അല്ലെ? നാരദ ബ്രഹ്മർഷി ഇവിടെ വ്യാസദേവന് വിഷമം ഉണ്ടായപ്പോഴും അതെന്താണ് വ്യക്തമായിട്ട് എന്തുകൊണ്ടാണ് ആ വിഷമം എന്നുള്ളത് ഗുരുവായിട്ടുള്ള നാരദ ബ്രഹ്മർഷിക്ക് അറിയുന്നത് കൊണ്ടും അതിന്റെ സൊല്യൂഷനും അറിയുന്നത് കൊണ്ടുമാണ് അദ്ദേഹം പുഞ്ചിരിച്ചത്. ശ്രീ നാരദമുനിയുടെ പുഞ്ചിരി ശിഷ്യനെ ലജ്ജിപ്പിക്കാനല്ല, മറിച്ച് ശിഷ്യനെ ധൈര്യപ്പെടുത്താനും പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയായിരുന്നു. നിരാശയുടെ മൂലകാരണം ശരീരത്തെയും മനസ്സിനെയും പരിപാലിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്ന അറിവ് ആത്മാവിന്റെ ആവശ്യങ്ങൾ അവഗണിക്കൽ. എന്തുകൊണ്ടാണ് ആ നിരാശ? അതിന്റെ മൂലകാരണം ശരീരത്തിനെയും മനസ്സിനെയും പരിപാലിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്ന അറിവ്. നമുക്കിത് ഡീറ്റെയിൽഡ് ആയിട്ട് ശ്ലോകത്തിലൂടെ നോക്കാം. ഇവിടെ എഴുതിയിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പോയിട്ട് നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. ആത്മാവിന്റെ ആവശ്യങ്ങൾ അവഗണിക്കൽ. അപ്പൊ ഇതാണ് എന്താണ് നിരാശയുടെ മൂലകാരണം എന്ന് പറയുന്നത്. നമ്മൾ ശരീരത്തെയും മനസ്സിനെയും പരിപാലിക്കുന്നതിൽ മാത്രം നമ്മൾ എൻഗേജ് ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ? പക്ഷെ ആത്മാവ് എന്ന് പറഞ്ഞ ഒന്നുണ്ടെന്ന് പോലും നമ്മൾ
തിരിച്ചറിയാറില്ല. അപ്പൊ അതിന്റെ ആവശ്യങ്ങളെ നമ്മൾ അവഗണിക്കണം, അതിന്റെ ആവശ്യങ്ങൾ നമ്മളെ തിരക്കാറേ ഇല്ല, അന്വേഷിക്കാറേ ഇല്ല. അങ്ങനെ ഒരാൾ കൂടെ ഉണ്ടെന്ന് പോലും നമ്മള് അറിയാറില്ല. അതുകൊണ്ടാണ് നമുക്ക് നിരാശ ഉണ്ടാവുന്നത് എന്നാണ് പറയുന്നത്. വ്യാസദേവന്റെ നിരാശയെ കുറിച്ചുള്ള നാരദന്റെ രോഗനിർണയം അതും ഈ 7 ശ്ലോകത്തിനകത്താണ് വരുന്നത്. അപ്പോ അത് കൃത്യമായിട്ട് ഇന്ന കാരണം കൊണ്ടാണെന്ന് നാരദ ബ്രഹ്മർഷി പറയുന്നു. സവൈ ഭവാൻ വേദ സമസ്ത ഗുഹ്യം ദുർജ്ഞേയമായ സർവ്വതും ഗുരുവിന് സുഗ്രാഹ്യമാണ്. ഉപാസിതോ യത് പുരുഷ പുരാണ സംഹാരകനുമായ പരമദിവ്യോത്തമ പുരുഷനെ അങ്ങ് ആരാധിക്കയാൽ. ടെക്സ്റ്റ് കാണാൻ പറ്റുണ്ടോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. കാണുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 5. വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശം. ശ്ലോകം 1. സൂത ഉവാച അദതം സുഖമാസീന ഉപാസീനം ബൃഹശ്രവാഃ ദേവർഷി പ്രാഹ വിപ്രശീം വീണാപാണി സ്മയന്നിവാം. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭാത് ചെയ്തു സൂത ഗോസ്വാമി അരുളി ചെയ്തു. അപ്രകാരം ദേവർഷി നാരദൻ സൗകര്യപ്രദമായി ഉപവിഷ്ടനാവുകയും സൗമ്യമായി പുഞ്ചിരി തൂക്കിക്കൊണ്ട് ബ്രാഹ്മണ ഋഷിയെ വേദവ്യാസൻ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. അതായത് നേരത്തെയുള്ള അധ്യായത്തില് നാരദ ആഗമനമാണ് നമ്മൾ കണ്ടത് അല്ലെ. നാരദ ബ്രഹ്മർഷിയോട് തന്റെ പ്രയാസം ആര് പറഞ്ഞിട്ടുണ്ട്? വ്യാസദേവൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. എനിക്കൊരു സംതൃപ്തി ലഭിക്കുന്നില്ല, എന്തുകൊണ്ടാണ് എനിക്ക് സംതൃപ്തി ലഭിക്കാത്തത് എന്ന് എനിക്ക് അറിയില്ല. ഞാൻ വേദങ്ങളൊക്കെ നന്നായി വിഭജിച്ചിട്ടുണ്ട്, പിന്നെ പുരാണങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, മഹാഭാരതം എഴുതിയിട്ടുണ്ട്, പക്ഷെ എന്നിട്ടും എനിക്കൊരു മനസ്സിനൊരു സംതൃപ്തി ലഭിക്കുന്നില്ല. അതിന്റെ കാരണം അങ്ങേക്കറിയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്? വ്യാസദേവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നാരദ ബ്രഹ്മർഷി വന്നപ്പോ അദ്ദേഹത്തിന് കൃത്യമായി ഇരിക്കാൻ ഇരിപ്പിടം കൊടുത്തു അല്ലെ. അതാണ് ഇവിടെ പറഞ്ഞത്. സൗകര്യപ്രദമായി ഉപവിഷ്ടനാവുകയും. ഇത് പറയുന്നത് ആരാണ്? സൂത ഗോസ്വാമി നൈമിഷാരണ്യത്തിൽ വെച്ച് ശൗനകാദി മഹർഷിമാരോടാണ് പറയുന്നത്. സൂത ഗോസ്വാമി പറയാണ് ദേവർഷി നാരദൻ അങ്ങനെ സൗകര്യപ്രദമായി ഉപവിഷ്ടനായി. അപ്പൊ നമ്മുടെ ആധ്യാത്മിക ആചാര്യനായാലും അല്ലെങ്കിൽ മറ്റു ഏതൊരു വ്യക്തിയായാലും നമ്മളെ ഗൃഹത്തിൽ വന്നാൽ, നമ്മുടെ അടുത്തേക്ക് വന്നാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അദ്ദേഹത്തിന് ഇരിക്കാൻ ഒരു ശരിയായ ഒരു ഇരിപ്പിടം നൽകുക. അപ്പൊ സൗകര്യപ്രദമായി ഉപവിഷ്ടനാവുകയും പിന്നീടാണ് എന്ത് സംവാദം വേണ്ടത് അല്ലെ, സംസാരിക്കേണ്ടത്, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ടത്. അപ്പൊ സൗമ്യമായി പുഞ്ചിരി തൂകിക്കൊണ്ട് ബ്രാഹ്മണ ഋഷിയെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. അപ്പൊ അവിടെ ഇരുന്നുകൊണ്ട് കംഫർട്ടബിൾ ആയി ഇരുന്നുകൊണ്ട് നാരദ ബ്രഹ്മർഷി ഉത്തരം പറയാൻ തുടങ്ങുകയാണ്. ശ്രേഷ്ഠ സന്യാസിയായ വ്യാസദേവനും അദ്ദേഹത്തിന്റെ നിരാശയ്ക്കുള്ള ഹേതുവും ശരിക്കും ഗ്രഹിച്ചതിനാൽ ശ്രീ നാരദൻ മന്ദഹസിച്ചു. ഭക്തിയുത സേവന ശാസ്ത്രം അവതരിപ്പിച്ചതിലുള്ള അപര്യാപ്തതയാണ് വ്യാസദേവന്റെ നിരാശയ്ക്ക് ഹേതുവെന്ന് ദേവർഷി വിശദമാക്കി. ന്യൂനത എന്തെന്ന് നാരദൻ ഗ്രഹിച്ചു. അനന്തരം വ്യാസദേവന്റെ അവസ്ഥ ദർശിച്ചത് സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ ശരിയായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഗുരുവായിട്ടുള്ള നാരദ ബ്രഹ്മർഷിക്ക് സാധിച്ചത് കൊണ്ടാണ് അദ്ദേഹം തന്റെ ശിഷ്യനെ നോക്കി പുഞ്ചിരി തൂക്കിയത്. എന്ത് കാരണമാണെന്നുള്ളതും മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലെ. ഭക്തിയുത സേവനം ചെയ്യുക എന്നുള്ളതാണ് അത് മിസ്സിംഗ് ആയി പോയി. അതുകൊണ്ടാണ് വ്യാസദേവന് സംതൃപ്തി ഇല്ലാതെയത്. അപ്പൊ ഇനി നാരദ ബ്രഹ്മർഷി പറഞ്ഞു തുടങ്ങാണ്. നാരദ ഉവാച പരാശര്യ മഹാഭാഗ ഭഗവത കച്ചിദാത്മന പരിദുഷ്യതി ശാരീര ആത്മാ മാനസ ഏവ വാം. വർത്തനം ഭാവർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭാത് ചെയ്തു. പരാശര സുതനായ വ്യാസദേവനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ദേവർഷി നാരദൻ ആരാഞ്ഞു. ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മസാക്ഷാത്കാര വിഷയമായി തിരിച്ചറിഞ്ഞതുകൊണ്ട് താങ്കൾ സംതൃപ്തനാണോ? നമ്മള് ശരീരത്തിന്റെ ആവശ്യത അല്ലെങ്കിൽ മനസ്സിന്റെ സംതൃപ്തി അതിനെ ഇമ്പോർട്ടന്റ് ആയിട്ട്, അതായത് ആത്മസാക്ഷാത്കാര വിഷയമായി തിരിച്ചറിഞ്ഞത് കൊണ്ട്, അതാണ് മനസ്സിന്റെ സംതൃപ്തി അല്ലെങ്കിൽ മനസ്സിന്റെ സന്തോഷമാണ് ആത്മസാക്ഷാത്കാരം, അല്ലെങ്കിൽ അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് താങ്കൾ സംതൃപ്തനാണോ എന്നാണ് ആര് ചോദിക്കുന്നത്? നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? വേദൈസ സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത്വേദ വിദേവ ചാഹം അല്ലെ. ഭഗവാൻ തന്നെയാണ് വേദങ്ങൾ എഴുതിയിട്ടുള്ളത്. അപ്പൊ നാരദ ബ്രഹ്മർഷി ആ ഉള്ള വേദം എന്തായി 4ആയി കൃത്യമായി വിഭജിച്ച് അതിലൊന്നും ഒരു തെറ്റുകുറ്റങ്ങളും ഇല്ല അല്ലെ, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ പുരാണങ്ങളും ഒക്കെ ഭഗവാനെ സംബന്ധിക്കുന്ന കഥകളും ഒക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ
അങ്ങനെയുള്ള വേദവ്യാസൻ ശരീരത്തിന്റെയും മനസ്സിന്റെയും തലത്തിലാണോ ഉള്ളത് ശരിക്കും? അല്ല അല്ലെ, ശരിക്കും അല്ല. അപ്പൊ പക്ഷെ ഇവിടെ പറയാണ് ശരീരത്തിന്റെയും അല്ലെങ്കിൽ മനസ്സിനെ ആത്മസാക്ഷാത്കാര വിഷയമായി തിരിച്ചറിഞ്ഞത് കൊണ്ട് താങ്കൾ സംതൃപ്തനാണോ? ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രവർത്തിച്ച് വ്യാസദേവന്റെ നൈരാശ്യ ഹേതുവിനെ സംബന്ധിച്ച നാരദന്റെ സൂചനയാണ്. പരാശര മുനിയുടെ സന്തതിയാകിയാൽ മഹാവൈഭവമുള്ള സന്യാസിയായ വ്യാസദേവന് മഹാവംശത്തിന്റെ വിശേഷ അധികാരമുണ്ട്. എന്നാൽ അത് വ്യാസദേവന്റെ വിഷണ്ണതയ്ക്ക് ഹേതു എന്തെന്ന് ഗ്രഹിക്കാനുള്ള അധികാരം പ്രദാനം ചെയ്യുന്നില്ല. ശ്രേഷ്ഠ പിതാവിന്റെ ശ്രേഷ്ഠ പുത്രനായിട്ട് കൂടി അദ്ദേഹം ആത്മാവിനെ ശരീരത്താലോ അല്ലെങ്കിൽ മനസ്സാലോ തിരിച്ചറിഞ്ഞിരിക്കില്ല. അല്പജ്ഞാനികളായ സാമാന്യ ജനങ്ങൾ ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മാവായി തിരിച്ചറിഞ്ഞേക്കാം. എന്നാൽ വ്യാസദേവൻ അപ്രകാരം ചെയ്തിരിക്കില്ല. വാസ്തവികമായും ആത്മസാക്ഷാത്കാരത്തിൽ നിവിഷ്ടനാകാത്ത പക്ഷം ഒരാൾക്ക് ഭൗതിക ശരീരത്തിനും മനസ്സിനും അതീതമായ അതീന്ദ്രിയ നൈസർഗിക സാമോദം ലഭ്യമല്ല. അപ്പോ സാധാരണ ഒരു വ്യക്തിയല്ല വ്യാസദേവൻ. ശ്രേഷ്ഠനായ പിതാവിന്റെ പുത്രനാണ്. അതുകൊണ്ടാണ് പരാശര മുനിയുടെ പേര് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. പരാശരിയ മഹാഭാഗ എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അത്രയും ശ്രേഷ്ഠനായ ഒരു അച്ഛന്റെ പുത്രനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നാരദ ബ്രഹ്മർഷി വ്യാസദേവനോട് സംസാരിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള ഒരു അച്ഛന്റെ പുത്രനായതുകൊണ്ട് തന്നെ, അതുപോലെ ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രം നല്ല വ്യക്തമായി അറിഞ്ഞിട്ടുള്ള ആളുമാണ്. ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോ നമ്മള് അച്ഛൻ അമ്മ മക്കൾ അങ്ങനെയുണ്ട്. ചെറിയ കുട്ടികളോട് നമ്മൾ അച്ഛനമ്മമാര് ചെറിയ കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യില്ല അല്ലെ. എന്തെങ്കിലും കുട്ടികൾ എപ്പോഴും എന്താ ചോദിക്കുക, ഇതെന്താണ് അതെന്താണ്, ഇങ്ങനെ ഓരോ കാര്യത്തിലും കുട്ടികൾക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പൊ നമുക്ക് നന്നായി അറിയുന്ന ഒരു വിഷയം നമ്മൾ അത് എങ്ങനെയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുക? സിമ്പിൾ ആയിട്ട് പറഞ്ഞു കൊടുക്കും അല്ലെ, ശരിയല്ലേ? പക്ഷെ ആ ഒരു സിമ്പിൾ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യം കുട്ടികൾക്ക് അത്ര വ്യക്തമായിട്ട് മനസ്സിലായിക്കൊള്ളണം എന്നില്ല. അപ്പൊ അതുപോലെ വ്യാസദേവൻ ആരാണ്? ഭഗവാന്റെ തന്നെ ശക്തിയാവേശ അവതാരമാണ്. വേദങ്ങൾ ശരിയായ രീതിയിൽ വിഭജിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്നും ഭഗവാൻ ആരാണെന്നും ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണെന്നും വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷെ അദ്ദേഹം പറഞ്ഞു കൊടുത്ത രീതി, അതായത് മക്കൾക്ക് അച്ഛനും അമ്മയും വളരെ നിസ്സാരമായി പറഞ്ഞു കൊടുക്കുന്നത് പോലെയാണ്. നമുക്ക് വ്യക്തമായി അറിയുന്ന ഒരു കാര്യം നിസ്സാരമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് പോലെയാണ് വേദത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് അല്ലെ. വേദവ്യാസൻ വേദത്തിലൂടെ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ടല്ല, എങ്ങനെ ഒരു വ്യക്തിക്ക് ഈ ഭൗതിക ജീവിതം ഭംഗിയായി ജീവിച്ചും കൊണ്ട് അവസാനം ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് എത്താം എന്ന് മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് വേദങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ അത് വളരെ നിസ്സാരമായിട്ട് ലാഘവത്തോടു കൂടിയാണ് അത് മനസ്സിലാക്കി തരുന്നത്. പക്ഷെ ഇതുകൊണ്ട് ആ കുഞ്ഞു കുട്ടിക്ക് അച്ഛനും അമ്മയും പറയുന്നത് വ്യക്തമായി മനസ്സിലാക്കാത്തത് പോലെ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനമാണ് യഥാർത്ഥത്തിലുള്ള ധർമ്മം അല്ലെ. സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജെ ആയിതുക്കി അപ്രതിഹത ആത്മാ സുപ്രസീദതി. ആക്ച്വലി ഇതാണ് ചെയ്യേണ്ടത്. ഈ കാര്യം പക്ഷെ ഏതിൽ പ്രതിപാദിക്കുന്നില്ല? വേദങ്ങളിലൊന്നും പ്രതിപാദിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ വ്യാസദേവനോട് ചോദിക്കുന്നത്, മനസ്സിനെ അല്ലെങ്കിൽ ശരീരത്തെ സാക്ഷാത്കാര വിഷയമായി തിരിച്ചറിഞ്ഞത് കൊണ്ട് താങ്കൾ സംതൃപ്തനാണോ? ജിജ്ഞാസിതം സുസമ്പന്നം അതിതേ മഹദദ്ഭുതം കൃതവാൻ ഭാരതം യസ്ത്വം സർവാർത്ഥ പരിബൃംഹിതം. വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് താങ്കളുടെ അന്വേഷണങ്ങൾ പക്വവും പര്യാലോചനാപരമായ യത്നം ഉത്തുംഗവും ഉചിതവും അനോജ്ഞ ഗംഭീരവും പരിപൂർണവുമാകുന്നു എന്ന് മാത്രമല്ല, നിസ്സന്ദേഹം താങ്കൾ ശ്രേഷ്ഠവും അത്ഭുതകരവുമായ ഒരു കൃത്യം നിർവഹിച്ചിരിക്കുന്നു. മഹാഭാരതം രചിച്ചിരിക്കുന്നു. പരിപൂർണമായി സർവ്വവിധ വേദ അന്വയങ്ങളും സവിസ്തരം വിശദീകരിച്ചിരിക്കുന്നു. മഹാഭാരതം വേദ അന്വയങ്ങളാൽ സമ്പൂർണമാണ്. അപ്പോ വ്യാസദേവന്റെ പ്രവൃത്തിയെ ശരിക്കും പ്രശംസിക്കുന്നു ഇവിടെ ആര്? നാരദ ബ്രഹ്മർഷി. വ്യാസദേവൻ വേദങ്ങളെ ഭംഗിയായിട്ട് മഹാഭാരതത്തില് ആ ഒരു മഹാഭാരതം രചിച്ചിരിക്കുന്നതിന്റെ രീതിയാണ് ഇവിടെ പറയുന്നത്. വേദങ്ങളെ വൃത്തിയായി വേദ അന്വയങ്ങളും സവിസ്തരം വിശദീകരിച്ചിരിക്കുന്നു. അപ്പൊ അത് വളരെ അനോജ്ഞ ഗംഭീരമാണ്, ഉത്തുംഗമാണ്, ഉചിതമാണ് അല്ലെ, എല്ലാ തരത്തിലും പരിപൂർണമാണ് ശ്രീമദ് മഹാഭാരതം. വേദവ്യാസനാൽ രചിക്കപ്പെട്ടിട്ടുള്ള മഹാഭാരതം വളരെ മനോഹരമായിട്ടുള്ള ഒരു ശാസ്ത്രമാണ് എന്ന് പറയാണ് ഇവിടെ ശ്രീല വ്യാസദേവനോട് നാരദ ബ്രഹ്മർഷി. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രഭാത്. വ്യാസദേവന്റെ വിഷാദം നിശ്ചയമായും പര്യാപ്തമായ ജ്ഞാനത്തിന്റെ അഭാവത്താൽ അല്ല, എന്നാൽ
ഒരു പഠിതാവ് എന്ന നിലയിൽ വേദസാഹിത്യങ്ങളെ സംബന്ധിച്ചവയൊക്കെ പരിപൂർണമായി അദ്ദേഹം ആരാഞ്ഞു. തത്ഫലമായി വേദങ്ങളുടെ സമ്പൂർണവും സവിസ്തരവുമായ വ്യാഖ്യാനങ്ങളോടുകൂടി മഹാഭാരതം രചിക്കപ്പെട്ടു. അപ്പോൾ ജ്ഞാനമില്ലാഞ്ഞിട്ടല്ല, അദ്ദേഹത്തിന് പരിപൂർണമായ ജ്ഞാനമുണ്ട്. ആ ജ്ഞാനത്തിന്റെ അതേപോലെ തന്നെ ഒരു നല്ല രീതിയിൽ ഒരു പഠിതാവ് എന്ന നിലയിൽ വേദസാഹിത്യങ്ങളെ സംബന്ധിച്ചവയൊക്കെ പരിപൂർണമായി അദ്ദേഹം ആരാഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനൊന്നും ഒരു തെറ്റും പറ്റിയിട്ടില്ല. പരിപൂർണമായിട്ട് അദ്ദേഹം ആരാഞ്ഞു. അതൊക്കെ വളരെ മനോഹരമായിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട് അദ്ദേഹം. ശ്രീമദ് മഹാഭാരതം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു പുരാണ രചനയിൽ അത് വ്യക്തമായിട്ട് എഴുതിയിട്ടുമുണ്ട്, വിസ്തരിച്ചിട്ടുമുണ്ട്. ചിജ്ഞാസിതമധീതം ച ബ്രഹ്മയത്തത് സനാതനം തഥാപി ശോചസ്യാത്മാനം അകൃതാർത്ഥ ഇവ പ്രഭോ. വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അങ്ങ് അമൂർത്തക ബ്രഹ്മ വിഷയത്തെയും അതുപോലെ അവയിൽ നിന്നും ആർജിച്ച ജ്ഞാനത്തെയും പരിപൂർണമായി സൂക്ഷ്മ പദപ്രയോഗത്താൽ ചിത്രിതമായി വർണ്ണിച്ചു കഴിഞ്ഞു. ഇവയൊക്കെ നിർവഹിച്ചു കഴിഞ്ഞിട്ടും തകർന്നവനെ പോലെ പരിചിന്തിച്ച് വിഷാദനായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്റെ പ്രിയ പ്രഭു? ഇവിടെ നാരദ ബ്രഹ്മർഷി ശിഷ്യനായിട്ടുള്ള വ്യാസദേവനോടാണ് സംസാരിക്കുന്നത് അല്ലെ. എന്താ വിളിക്കുന്നത്? ഇവ പ്രഭു അല്ലെ. അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ്. അതായത് ശിഷ്യനാണെങ്കിലും അദ്ദേഹം ഒരു ഉയർന്ന ഭക്തനാണ്, ബ്രാഹ്മണനാണ്, അതുപോലെ ഭഗവാന്റെ തന്നെ അവതാരവുമാണ് അല്ലെ. അങ്ങനെ ഉള്ള ശിഷ്യനാണെങ്കിൽ പോലും നാരദ ബ്രഹ്മർഷി അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തിരിക്കുന്നതിവിടെ പ്രഭു എന്നാണ് അല്ലെ. അങ്ങ് അമൂർത്തക ബ്രഹ്മ വിഷയത്തെ വളരെ റെസ്പെക്ടോട് കൂടിയാണ് നാരദ ബ്രഹ്മർഷി തന്റെ ശിഷ്യനായിട്ടുള്ള വേദവ്യാസനോട് സംസാരിക്കുന്നത്. ഇവിടെ അങ്ങ് അമൂർത്തക ബ്രഹ്മ വിഷയത്തെയും അതുപോലെ അവയിൽ നിന്ന് ആർജിച്ച ജ്ഞാനത്തെയും പരിപൂർണമായി സൂക്ഷ്മ പദപ്രയോഗത്താൽ ചിത്രിതമായി വർണ്ണിച്ചു കഴിഞ്ഞത്. അപ്പൊ വളരെ കൃത്യമായിട്ട് ഓരോ അനുപദം അതൊക്കെ വളരെ ഭംഗിയായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. ചിത്രിതമായി വർണ്ണിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത് അല്ലെ. ഇവയൊക്കെ നിർവഹിച്ചു കഴിഞ്ഞിട്ടും തകർന്നവനെ പോലെ പരിചിന്തിച്ച് വിഷാദനായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്റെ പ്രിയ പ്രഭു? ആ പറയുന്ന കാര്യത്തിൽ തന്നെ നമുക്കൊരു ചെറു പുഞ്ചിരിയോടുകൂടി നാരദ ബ്രഹ്മർഷി പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം അല്ലെ. വളരെ സൂക്ഷ്മമായിട്ട് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്, വേദങ്ങളിലാണെങ്കിലും മഹാഭാരതത്തിലാണെങ്കിലും. അപ്പൊ ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് താങ്കൾക്കൊരു വിഷാദം ഉണ്ടാകുന്നത്? ഭാരതമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല വ്യാസദേവനാൽ രചിക്കപ്പെട്ട വേദാന്ത സൂത്രം നിർവ്യക്തിക കേവല ഭാവത്തെ അനുകൂല പ്രതികൂല സംഭവ്യതകളെ പറ്റി സാവഘാഠം പര്യാലോചിച്ച് വിമർശന ബുദ്ധിയാൽ വാദപ്രതിവാദ സമ്പൂർണമാകയാൽ ലോകത്തിലെ അത്യുദാത്തമായ ദാർശനിക വിശദീകരണമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇത് അനശ്വരതാ വിഷയത്തെ ആച്ഛാദനം ചെയ്യുന്നു. അവയുടെ മാർഗങ്ങൾ പാണ്ഡിത്യ ദ്യോതകവുമാകുന്നു. അതിനാൽ വ്യാസദേവന്റെ അതീന്ദ്രിയ പാണ്ഡിത്യത്തെ സംബന്ധിച്ച് യാതൊരു സന്ദേഹവും വേണ്ട. പിന്നെന്തിന് അദ്ദേഹം അനുതപിക്കണം? പാണ്ഡിത്യത്തിന്റെ പ്രോബ്ലം കൊണ്ടല്ല വ്യാസദേവന് വിഷമമുണ്ടാവുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമാവുകയാണ്. അപ്പൊ വ്യാസദേവൻ മറുപടി പറയാണ് അല്ലെ. നാരദ ബ്രഹ്മർഷി പറഞ്ഞു, അതെ, താങ്കൾക്ക് എന്തുകൊണ്ടാണ് വിഷമം ഉണ്ടാവേണ്ടത്? എല്ലാം വളരെ പാണ്ഡിത്യമുള്ള വ്യക്തിയാണ്. വളരെ മനോഹരമായിട്ട് വേദങ്ങളാവട്ടെ അതുപോലെ മഹാഭാരതാകട്ടെ ഭംഗിയായിട്ട് രചിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് മനപ്രയാസം? വ്യാസ ഉവാച അസ്ത്യേവ മേ സർവമിതം ത്വയോക്തം തഥാ തഥാപി നാത്മ പരിതുഷ്യതേ മേ തന്മൂലമവ്യക്തമഗാധബോധം പൃച്ഛാമഹേ ത്വാത്മഭൂതം. ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല വ്യാസദേവൻ അരുളി ചെയ്തു, താങ്കൾ എന്നെ സംബന്ധിച്ച് പ്രസ്താവിച്ചതൊക്കെയും പരിപൂർണ സത്യങ്ങളാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും അവയൊക്കെ രചിച്ചു കഴിഞ്ഞെങ്കിലും എനിക്ക് മനഃശാന്തി ലഭിക്കുന്നില്ല. സ്വയംഭുവായ ലൗകിക മാതാപിതാക്കളില്ലാത്ത ബ്രഹ്മാവിന്റെ സന്താനമാകയാൽ അങ്ങേക്ക് അനന്തമായ ജ്ഞാനമുണ്ട്. ആകയാൽ എന്റെ അസംതൃപ്തിക്ക് മൂലഹേതു എന്തെന്ന് ഞാൻ താങ്കളോട് ആരായുന്നു. എങ്ങനെയാണ് ഒരു ഗുരുവിൽ നിന്ന് നമുക്ക് ജ്ഞാനം സ്വീകരിക്കേണ്ടത് അല്ലെ? തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷന്തിരേനാനം ജ്ഞാനിന തത്വദർശിന. അപ്പൊ വ്യാസദേവൻ തന്റെ ഗുരുവിനോട് എങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് നമുക്കിവിടെ കാണുകയാണ് ചെയ്യുന്നത്. ശ്രീല വ്യാസദേവൻ പറയാണ്, താങ്കൾ എന്നെ കുറിച്ച് പറഞ്ഞതൊക്കെ ശരിയാണ്. ഞാൻ പാണ്ഡിത്യമുള്ള ആളാണ്. ഞാൻ വേദങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്തു, ഭംഗിയായിട്ട് മഹാഭാരതം ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് എന്റെ മനസ്സിന് സംതൃപ്തി ഇല്ല. അങ്ങ് ബ്രഹ്മാവിന്റെ പുത്രനായതുകൊണ്ട് അല്ലെ, മാതാപിതാക്കളില്ല ജന്മം, അതായത് ഒരു നാഭി പത്മത്തിലാണ് ബ്രഹ്മാവ് ജനിച്ചത് അല്ലെ. മാതാപിതാക്കളുടെ ഒരു സാധാരണ ബർത്ത് ആയിട്ടല്ല ബ്രഹ്മാവ് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു അച്ഛന്റെ പുത്രനായിട്ടുള്ള അങ്ങയ്ക്ക് ശരിയായ ജ്ഞാനമുണ്ട്, അനന്തമായ
പരിമിതി ഇല്ലാത്തത്ര ജ്ഞാനമുണ്ട്. അങ്ങേക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് എനിക്ക് മനപ്രയാസം ഉണ്ടാവുന്നതെന്ന് അങ്ങേക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങ് തന്നെ അത് പറഞ്ഞു തരണം എന്നാണ് വ്യാസദേവൻ നാരദ ബ്രഹ്മർഷിയോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. ഭൗതിക ലോകത്തിൽ ഏവരും ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ആത്മാവായി തിരിച്ചറിയുക എന്ന ആശയത്തിൽ മുഴുവൻ കഴിവും ശ്രദ്ധയും ചെലുത്തുന്നു. ആകയാൽ ഭൗതിക ലോകത്തിലുള്ള സർവ്വ വിജ്ഞാനവും ശരീര സംബന്ധമോ മനോസംബന്ധമോ ആകുന്നു. അങ്ങനെ സർവ്വ വൈഷമ്യങ്ങളും അടിസ്ഥാന ഹേതുവായി തീരുന്നു. ഭൗതിക ജ്ഞാനത്തിൽ അത്യന്തം പാണ്ഡിത്യം ഉണ്ടായാൽ പോലും ഒരാൾക്ക് ആ വസ്തുതയെ സദാ കണ്ടെത്താൻ സാധ്യമായി എന്ന് വരില്ല. ആകയാൽ എല്ലാ നിർവേദങ്ങൾക്കുമുള്ള മൂലഹേതു പരിഹാരത്തിന് നാരദനെ പോലുള്ള ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെ സമീപിക്കണമെന്ന് താഴെ വിശദമാക്കിയിരിക്കുന്നു. ഇപ്പോ നമുക്ക് ഈ ഭൗതിക ലോകത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ശരീര സംബന്ധിയായിരിക്കും, അതുപോലെ മനസ്സിനെ സംബന്ധിക്കുന്നതായിരിക്കും. പരമാവധി അത്രയുമാണ് നമുക്ക് അറിവ് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അത് ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുക? ആത്മാവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അത് ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുക? ശരിക്കും ഗുരുവിന്, അല്ലെ, ഒരു ആധ്യാത്മിക ആചാര്യന് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ വേദവ്യാസൻ തന്റെ ഗുരുവായിട്ടുള്ള നാരദ ബ്രഹ്മർഷിയോട് ചോദിക്കുന്നത്, താങ്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എന്തുകൊണ്ടാണ് എനിക്ക് പ്രയാസം എന്ന് പറയാം. സവൈ ഭവാൻ വേദ സമസ്ത ദുഃഖ്യം ഉപാസിതോ യത് പുരുഷഃ പുരാണഃ പരാവരേശോ മനസൈവ വിശ്വം സൃജത്യവത്യത്തി ഗുണൈരസംഖഃ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സംശ്ലേഷ പ്രഭാതിച്ചേ. അല്ലയോ പ്രഭുവേ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനും ആത്മീയ ലോക പരിപാലകനും ഭൗതിക ലോക സൃഷ്ടാവും സംഹാരകനുമായ പരമദിവ്യോത്തമ പുരുഷനെ അങ്ങ് ആരാധിക്കയാൽ ദുർജ്ഞേയമായ സർവ്വതും അങ്ങേക്ക് സുഗ്രാഹ്യമാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് ആര്? നാരദ ബ്രഹ്മർഷി. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് എല്ലാ കാര്യവും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, അങ്ങേക്ക് എല്ലാം സുഗ്രാഹ്യമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവത് സേവനത്തിൽ 100% നിരതനായ ഒരാൾ സർവ്വ വിജ്ഞാനത്തിന്റെയും സംജ്ഞയാകുന്നു. അതാണ് അറിവിന്റെ ഒരു ഘടകം. അല്ലെങ്കിൽ അറിവ്, ഒരാൾക്ക് അറിവുണ്ടെന്ന് നമ്മൾ എങ്ങനെയാ തിരിച്ചറിയാ? ആ വ്യക്തി എല്ലാറ്റിന്റെയും നാഥനായത് അറിവിന്റെ ഒക്കെ സംഭരണിയാണ് ആര്? ഭഗവാൻ, അല്ലെ? ഭഗവാന് 6 ഐശ്വര്യങ്ങൾ, ഷഡ ഐശ്വര്യങ്ങളുണ്ട്. അതിൽ ഒന്നാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട്, ആ ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ച് ആ ഭഗവാനെ മാത്രം ആരാധിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് എല്ലാ അറിവും ഉള്ളയാളാണ് ആര്? ആത്മീയ ഗുരു എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നു, അദ്ദേഹത്തിന്റെ ദൈവിക സമ്പത്തിന്റെ സമക്ഷം വളരെ തുച്ഛമായിട്ട് നാരദനെ പോലുള്ള ഭക്തർ ഓരോ ജീവാത്മാവും പ്രാപ്തമാക്കാൻ യത്നിക്കുന്ന ആത്മീയ പരിപൂർണ സാക്ഷാത്കാരത്താൽ അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന് തുല്യനല്ലെങ്കിലും ശ്രീനാരദൻ 100% പരിപൂർണ സാക്ഷാത്കാരത്തോടു കൂടിയ ജീവാത്മാവാകുന്നു. അപ്പോ ആത്മീയ ഗുരുവിനെ നമ്മൾ എങ്ങനെ ആരാധിക്കണം എന്നാ പറയുന്നത്? സാക്ഷാത് ധരിത്വേന, അല്ലെ? ഭഗവാന് തുല്യം നമ്മള് മനസ്സിലാക്കണം. പക്ഷെ അദ്ദേഹം ഒരിക്കലും ഭഗവാനല്ല, അല്ലെ? നാരദൻ ഭഗവാനല്ല എങ്കിലും 100% പരിപൂർണ സാക്ഷാത്കാരത്തോടു കൂടിയ ഒരു ജീവാത്മാവാണ് അദ്ദേഹം. അത്തരത്തിലുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്, ശരിയായ ഒരു ആധ്യാത്മിക ആചാര്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വ്യാസദേവന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ത്വം പര്യടന്നർക്ക ഇവ ത്രിലോകീം അന്തശ്ചരോ വായുരിവാത്മസാക്ഷി. പരാവരേ ബ്രഹ്മണി ധർമ്മദോ വ്രതൈഃ സ്നാതസ്യ മേ ന്യൂനമലം വിചക്ഷ്വ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സംശ്ലേഷ പ്രഭാതിച്ചേ. അങ്ങയുടെ സുശീലത സൂര്യനെ പോലെ ത്രിലോകങ്ങളിൽ സർവസ്വവും സഞ്ചരിക്കുകയും വായുവിനെ പോലെ സർവരുടെയും അന്തരംഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. അപ്രകാരം സർവ്വവ്യാപിയായ പരമാത്മാവിന്റെ അത്രത്തോളം നന്മയുള്ളവനാണ് അങ്ങ്. ആകയാൽ ശിക്ഷണപരമായ ധർമാനുശാസനങ്ങൾക്കും ശപഥങ്ങൾക്കും വിധേയമായി അതീന്ദ്രിയത്തിൽ അമഗ്നനായിരുന്നിട്ടും കൂടി എന്നിൽ ഭവിച്ച ന്യൂനതകളെ ദയവായി കണ്ടെത്തി എനിക്ക് അരുളി ചെയ്യുക. അപ്പോ ഒരാൾക്ക് എങ്ങനെയാണ് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുക? അതിവിടെ പറഞ്ഞുതരാണ്. അങ്ങയുടെ സുശീലത സൂര്യനെ പോലെ ത്രിലോകങ്ങളിൽ സർവസ്വവും സഞ്ചരിക്കും. അതായത് എല്ലായിടത്തും സഞ്ചരിക്കാൻ സാധിക്കുന്ന അതാണ്
സൂര്യനെ അല്ലെ, സൂര്യന്റെ പ്രകാശത്തിന് എല്ലായിടത്തും എത്താൻ സാധിക്കും. അതുപോലെ അങ്ങയുടെ സുശീലത വായുവിനെ പോലെ സർവരുടെയും അന്തരംഗത്തിൽ പ്രവേശിക്കുകയും, ഇവിടേക്ക് വായുവിന് പ്രവേശിക്കാൻ പറ്റും, അവിടെയൊക്കെ ആർക്കും പ്രവേശിക്കാൻ പറ്റും. ഈ പറയുന്ന ആധ്യാത്മിക ആചാര്യന്റെ സുശീലത പ്രവേശിക്കാൻ സാധിക്കും. ഇപ്രകാരം സർവ്വവ്യാപിയായ പരമാത്മാവിന്റെ അത്രത്തോളം നന്മയുള്ളവനാണെന്ന്. അപ്പൊ ഒരു പരമാത്മാവിന് എങ്ങനെ നമ്മുടെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് നമ്മളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമോ, അത്രത്തോളം തന്നെ ആധ്യാത്മിക ആചാര്യനായ അങ്ങേക്ക് അതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ആകയാൽ ശിക്ഷണപരമായ ധർമാനുശാസനങ്ങൾക്കും ശബദങ്ങൾക്കും വിധേയമായി അതീന്ദ്രിയത്തിൽ ആമഗ്നനായിരുന്നിട്ട് കൂടി, അതായത് ഇത് ശ്രീ വ്യാസദേവനെ കുറിച്ചാണ് പറയുന്നത്, ശിക്ഷണപരമായ ധർമാനുശാസനങ്ങൾക്കും ശബദങ്ങൾക്കും വിധേയമായിട്ട്, അതായത് അദ്ദേഹം എല്ലാ ധർമ്മങ്ങളും ഒക്കെ ആചരിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. ഈ ശബദങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? തപശ്ചര്യകളാണ് അല്ലെ. അദ്ദേഹം 4 യമനിയമങ്ങൾ പാലിക്കുന്ന ഒരു ശരിയായ വൈഷ്ണവനാണ്. ശബദങ്ങൾക്കും വിധേയമായി അതീന്ദ്രിയത്തിൽ ആമഗ്നനായിരുന്നിട്ടും കൂടി, ഇത്രയൊക്കെ ചെയ്തിട്ടും കൂടി എന്നിൽ ഭവിച്ച ന്യൂനതകളെ ദയവായി കണ്ടെത്തി എനിക്ക് അരുളി ചെയ്യുക. അതായത് എന്താണ് എനിക്ക് എന്റെ ഉള്ളിൽ വന്നിരിക്കുന്ന ന്യൂനത എന്താണെന്ന് പറഞ്ഞു തരൂ എന്നാണ് റിക്വസ്റ്റ് ചെയ്യുന്നത് നാരദ ബ്രഹ്മർഷിയോട്. എല്ലാ രീതിയിലും ചിട്ടപ്രകാരം തന്നെ അല്ലെ ശബ്ദങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ധർമാനുശാസനങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ് ശ്രീല വ്യാസദേവൻ. എന്നിട്ട് കൂടി എന്താണ് എന്റെ ഹൃദയത്തില് പ്രോബ്ലം ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞു തരൂ എന്നാണ് പറയുന്നത്. ഭക്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭാതിച്ച് അതീന്ദ്രിയ സാക്ഷാത്കാരം, സത്കർമ്മങ്ങൾ, ദേവാരാധന, ദീനവത്സലത, ദാനം, അനുകമ്പ, പരോപകാരം, അഹിംസ, കാർക്കശ്യമായ ശിക്ഷണ, ധർമ്മ അനുശാസനങ്ങൾക്ക് വിധേയമായ വേദപഠനം തുടങ്ങിയവയൊക്കെ സദാ പ്രയോജനകരങ്ങളാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന 2 കാര്യങ്ങൾ. അതായത് ധർമാനുശാസനങ്ങൾക്കും ശബദങ്ങൾക്കും വിധേയമായി എന്ന് പറയുന്നുണ്ടല്ലോ, അതാണ് ഇവിടെ പറയുന്നത്. അതീന്ദ്രിയ സാക്ഷാത്കാരം, സത്കർമ്മങ്ങൾ, ദേവാരാധന, ദീനവത്സലത, ദാനം, അനുകമ്പ, പരോപകാരം, അഹിംസ, കാർക്കശ്യമായ ശിക്ഷണ, ധർമ്മ അനുശാസനങ്ങൾക്ക് വിധേയമായ വേദപഠനം, ഇതൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് ആര്? ശ്രീല വ്യാസദേവൻ. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് എനിക്ക് സംതൃപ്തി ഇല്ലാത്തത് എന്നാണ് ചോദിക്കുന്നത്. ശ്രീ നാരദ ഉവാച, 8ാമത്തെ ശ്ലോകം അല്ലെ, നമുക്ക് സ്ലൈഡ്. വ്യാസദേവൻ ഇവിടെ നാരദ മുനിയെ സൂര്യനോടും വായുവിനോടും പരമാത്മാവിനോടും താരതമ്യം ചെയ്യുന്നു. അപ്പോ നമ്മള് നേരത്തെ കണ്ട ശ്ലോകത്തില് അതിൽ പറയുന്നുണ്ട് അല്ലെ, സൂര്യൻ എല്ലായിടത്തും പ്രവേശിക്കാൻ സാധിക്കുന്നത് പോലെ, അല്ലെങ്കിൽ വായുവിന് എല്ലായിടത്തും പ്രവേശിക്കാൻ സാധിക്കുന്നത് പോലെ പരമാത്മാവിന് തുല്യം എന്നൊക്കെയാണ് നാരദ ബ്രഹ്മർഷിനെ ആര് ഉപമിച്ചിരിക്കുന്നത്? വ്യാസദേവൻ ഉപമിച്ചിരിക്കുന്നത്. വ്യാസദേവൻ നാരദ മുനിക്ക് സ്വയം പൂർണ്ണമായും സമർപ്പിക്കുന്നു. എന്താണ് ശരി എന്നതിനെ കുറിച്ചുള്ള തന്റെ വീക്ഷണം മാറ്റിവെക്കുന്നു. ഇപ്പോ എനിക്ക് ഇന്നതാണ് സംഭവിച്ചത് എന്ന് ഞാൻ അസ്യൂം ചെയ്യുന്നതല്ല ശരിയായ രീതി, ഗുരുവായിട്ടുള്ള നാരദ ബ്രഹ്മർഷി എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു തരുന്നതാണ് ശരിയായ രീതി എന്ന് തിരിച്ചറിയുന്നു. അങ്ങനെ ഗുരുവിന് പൂർണ്ണമായും സമർപ്പിതനാണ് ആര്? വ്യാസദേവൻ. തന്റെ വീക്ഷണം അദ്ദേഹം പരിഗണിക്കുന്നേ ഇല്ല അല്ലെ. എനിക്ക് തോന്നുന്നു ഇന്നതാണ് എന്ന് എവിടെയും വ്യാസദേവൻ പറയുന്നില്ല. തീർച്ചയായും അങ്ങേക്കാണ് എല്ലാ അറിവുള്ളത്, അങ്ങ് തന്നെ പറഞ്ഞു തരുമെന്നാണ് പറയുന്നത്. ഉദാഹരണം, അസുരന്മാർ അവസാനിക്കാറായപ്പോൾ ക്ഷീരസമുദ്രം കടഞ്ഞതിനു ശേഷം അസുരന്മാരുമായുള്ള യുദ്ധം നിർത്താൻ ദേവന്മാരോട് ആവശ്യപ്പെടുന്ന നാരദ മുനി. ഉദാഹരണം, ഗർഭപാത്രത്തിലുള്ള കുട്ടി മഹാഭാഗവത ഭക്തനാണെന്ന് പറഞ്ഞതുകൊണ്ട് കയാതുവിനെ കൊണ്ടുപോകുന്നത് നിർത്താൻ നാരദ മുനി ദേവന്മാരോട് ആവശ്യപ്പെടുന്നു. അപ്പോ എങ്ങനെയാണ് നാരദ ബ്രഹ്മർഷിക്ക് വായുവിനെ പോലെ, അല്ലെങ്കിൽ സൂര്യനെ പോലെ, അല്ലെങ്കിൽ പരമാത്മാവിനെ പോലെ മറ്റൊരാളിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. അസുരന്മാർ അവസാനിക്കാറായപ്പോൾ ക്ഷീരസമുദ്രം കടഞ്ഞതിനു ശേഷം അസുരന്മാരുമായുള്ള യുദ്ധം നിർത്താൻ ദേവന്മാരോട് ആവശ്യപ്പെടുന്ന നാരദ മുനി. അപ്പൊ അസുരന്മാര് അവസാനിക്കാറായപ്പോഴാണ് ദേവന്മാരോട് ആ യുദ്ധം നിർത്താൻ നാരദ മുനി ആവശ്യപ്പെടുന്നത്. കാരണം എന്തുകൊണ്ടാണ്? അവർ ഓൾറെഡി അവസാനിക്കാറായി. ഇനി നിങ്ങൾ യുദ്ധം ചെയ്തില്ലെങ്കിലും അവര് അവസാനിക്കും എന്നുള്ളത് ആർക്ക് അറിയാൻ സാധിച്ചു? നാരദ ബ്രഹ്മർഷിക്ക് അറിയാൻ സാധിച്ചു. ഇനി മറ്റൊരു ഉദാഹരണം പറയാണ്. ധ്രുവ മഹാരാജാവല്ല, പ്രഹ്ലാദ് മഹാരാജാവ്. പ്രഹ്ലാദ് മഹാരാജാവ് കയാതുവിന്റെ ഗർഭത്തിൽ ഇരുന്നപ്പോ ദേവന്മാരൊക്കെ കൂടി കയാതുവിനെ വധിക്കാൻ പോയി അല്ലെ. ഈ ഒരു അസുരനെ കൂടെ സഹിക്കാൻ വയ്യ, ഹിരണ്യകശിപുവിനെയോ സഹിച്ചു അല്ലെ, ഇനി ഇയാളെ കൂടെ സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പോഴേ ഗർഭത്തിൽ ഇരിക്കുമ്പോഴേ അതിനെ കൊന്നു കളയാം എന്ന് വിചാരിച്ച് ദേവന്മാരെ
കയാതുവിനെ കൊണ്ടുപോകുമ്പോഴാണ് നാരദ ബ്രഹ്മർഷി പറയുന്നത്, അല്ല അല്ല, കയാതുവിന്റെ ഇങ്ങനെ ഉപദ്രവിക്കരുത്, അവരുടെ ഗർഭത്തിലുള്ളത് ഒരു പരമപരിശുദ്ധനായിട്ടൊരു ഭക്തനാണ് എന്നുള്ളത് പറയുന്നുണ്ട് നാരദ ബ്രഹ്മർഷി. അപ്പൊ ഇതൊക്കെ നാരദ ബ്രഹ്മർഷിക്ക് എങ്ങനെ അറിയാൻ സാധിക്കുന്നത്? അതുകൊണ്ടാണ് അദ്ദേഹത്തെ സൂര്യനോടും വായുവിനോടും പരമാത്മാവിനോടും ഒക്കെ ഭൂമിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഉദാഹരണം 99ാമത് അശ്വമേധ യാഗത്തെ മഹാരാജാവിനോട് നിർത്താൻ ബ്രഹ്മാവ് ആവശ്യപ്പെടുന്നു. അപ്പൊ ഇത് ഭാഗവതത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഋതു മഹാരാജാവിന്റെ പോഷൻ വരുമ്പോ എനിക്ക് തോന്നുന്നു 4ാമത്തെ സ്കന്ധത്തിലാ തോന്നുന്നു. ഓ ഋതു മഹാരാജാവ് യുദ്ധം ചെയ്യുന്നത് അശ്വമേധ യാഗം നടത്തുന്നുണ്ട്. 100 അശ്വമേധം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആരുടെ പൊസിഷൻ കിട്ടും? ദേവേന്ദ്രന്റെ പൊസിഷൻ കിട്ടും എന്നാണ് പറയുന്നത്. ദേവേന്ദ്രൻ ആവാൻ വേണ്ടത് ശതക്രതു എന്നാണ് ദേവേന്ദ്രന്റെ മറ്റൊരു നാമം എന്നാണ് പറയുന്നത്. ശതക്രതു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 100 അശ്വമേധങ്ങൾ നിർവഹിച്ച ആള് എന്നാണ് അർത്ഥം. അപ്പൊ ഈ 100ാമത്തെ അശ്വമേധം ചെയ്യാൻ പോകുമ്പോഴാണ് ദേവേന്ദ്രൻ ഒരു എന്താ പറയാ സന്യാസിയുടെ വേഷമൊക്കെ കെട്ടി വന്ന് ആകാശത്തെ കട്ടുകൊണ്ട് പോകുന്നുണ്ട് ഋതു മഹാരാജാവിന്റെ അടുത്ത്. ഒരു വട്ടമല്ല 3 വട്ടമാണെന്ന് തോന്നുന്നു വന്നിട്ട് എടുത്തോണ്ട് പോകുന്നത്. അതായത് അദ്ദേഹത്തിന് ഭയമുണ്ട്, തന്റെ പൊസിഷൻ ഇല്ലാതെ ആയി പോകുമോ, അത് ഋതു മഹാരാജാവിന് കിട്ടുമല്ലേ, ഋതു മഹാരാജാവാണ് അടുത്ത ദേവേന്ദ്രനെങ്കിൽ താൻ സ്ഥാനം ഒഴിയണ്ടേ, ആ ഒരു ഭയത്തിലാണ് ദേവേന്ദ്രൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് ബ്രഹ്മാവ് വന്നിട്ട് ഋതു മഹാരാജാവിനോട് പറയാണ്, ഈ അശ്വമേധ യാഗം നിർത്തിക്കോളാം, കാരണം എന്തായാലും ദേവേന്ദ്രൻ സമ്മതിക്കൂല അല്ലെ, 3 വട്ടം വന്നിട്ട് അശ്വത്തെ കൊണ്ടുപോയി, അപ്പൊ ഇനി അത് നിർത്തിക്കോളൂ, താങ്കൾക്ക് 100 അശ്വമേധം ചെയ്തതിന്റെ പുണ്യം കിട്ടും, പക്ഷെ 100ാമത്തേത് ചെയ്യേണ്ട ആവശ്യമില്ല. അത് എന്തുകൊണ്ടാണ് അത് പറഞ്ഞത്? അതിന്റെ ആവശ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അല്ലെ. അത് ഗുരുവായിട്ടുള്ള അല്ലെങ്കിൽ ബ്രഹ്മാവിന് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ്. ഏതുപോലെയാണോ പ്രഹ്ലാദ് മഹാരാജാവ് കയാതുവിന്റെ ഗർഭത്തിലുണ്ടെന്ന് മനസ്സിലാക്കി നാരദ ബ്രഹ്മർഷി വന്ന് പറഞ്ഞത്, അതുപോലെ തന്നെയാണ് ബ്രഹ്മാവ് വന്നിട്ട് ഇത് മഹാരാജാവിനോട് പറയുന്നത് ഈ അശ്വമേധം നിർത്തിക്കോളാം. അതിനുശേഷം ഭഗവാൻ തന്നെ വന്ന് പറയുന്നുണ്ട് ഋതു മഹാരാജാവിന്റെ അടുത്ത് ഈ അശ്വമേധത്തിന്റെ ആവശ്യം ഇല്ല എന്നുള്ളത്. ഇനിയും ഉദാഹരണം പറയാണ്, യക്ഷന്മാരെ കൊല്ലുന്നത് നിർത്താൻ ബ്രഹ്മാവ് ധ്രുവനോട് ആവശ്യപ്പെടുന്നു. അപ്പോ ധ്രുവൻ യക്ഷന്മാരോട് യുദ്ധം ചെയ്യുന്നുണ്ട്. തന്റെ സഹോദരനെ വധിച്ചത് യക്ഷന്മാരിൽ ഒരാളാണെന്ന് പറഞ്ഞുകൊണ്ട് ധ്രുവ മഹാരാജാവ് യക്ഷന്മാരോട് വളരെ എന്താ പറയാ യക്ഷന്മാരെ മുഴുവൻ ഇല്ലാതെയാക്കുന്ന രീതിയിലേക്ക് ആ യുദ്ധം പോയപ്പോ ബ്രഹ്മാവ് വന്ന് ധ്രുവ മഹാരാജാവിനോട് പറയുന്നുണ്ട് ഈ യുദ്ധം നിർത്തണം എന്ന്. വാസുകിയുടെ വാൽഭാഗത്ത് നിന്ന് സമുദ്രം പങ്കെടുക്കാൻ സമുദ്രം കടയുന്നതിലാണ് കേട്ടോ, കടിക്കുന്നതിലല്ല, കടയുന്നതിൽ പങ്കെടുക്കാൻ ദേവതകളോട് സ്വീകരിക്കാൻ ഭഗവാൻ വിഷ്ണു ആവശ്യപ്പെടുന്നു. അപ്പോ വാസുകിയുടെ വാൽഭാഗത്ത് സമുദ്രം കടയാൻ ദേവതമാരോട് ആവശ്യപ്പെടുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ്? വാൽഭാഗത്ത് പിടിച്ചാൽ എന്ത് വരില്ല? വിഷം വരുന്നുണ്ടല്ലേ, വാസുകിയിൽ നിന്ന് വിഷം തുപ്പും. അപ്പോ ആ സമയത്ത് അസുരന്മാരാണ് ആ ഒരു ഭാഗം, അതായത് തലഭാഗം പിടിച്ചിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ആകുമ്പോ അവർക്കല്ലേ അത് ഹാൻഡിൽ ചെയ്യേണ്ടതുള്ളൂ. അപ്പൊ ദേവന്മാരെ സേഫ് ആക്കുകയാണ് ആര് ചെയ്യുന്നത്? വിഷ്ണു ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് പറയുന്നത്? ഇതൊക്കെ ഈ ഉദാഹരണങ്ങളൊക്കെ തന്നിരിക്കുന്നത് നാരദ ബ്രഹ്മർഷിയെ സൂര്യനോടും വായുവിനോടും പരമാത്മാവിനോടും താരതമ്യം ചെയ്തതിനെ പറ്റി പറഞ്ഞു തരാൻ വേണ്ടിയാണ്. ഭവദാനുദിതപ്രായം യശോ ഭഗവതോമലം പരമദിവ്യോത്തമ പുരുഷന്റെ ലോകോത്തരവും കളങ്കരഹിതമായ മഹാത്മ്യങ്ങളെ താങ്കൾ യഥാർത്ഥമായി സവിസ്തരമായി വർണ്ണിച്ചില്ല. ഹൃദയത്തിൽ നിങ്ങൾ സംതൃപ്തനല്ല എന്ന വസ്തുത സൂചിപ്പിക്കുന്നത് നിങ്ങൾ പരമപുരുഷനെ വേണ്ടത്ര മഹത്വപ്പെടുത്തിയിട്ടില്ല എന്നാണ്. അപ്പൊ കാരണമാണ് ഇവിടെ പറയുന്നത് 7ാമത്തെ ശ്ലോകത്തില്. ഏഴാമത്തെ ശ്ലോകത്തില് കാരണം പറയാണ്. 7ാമത്തിലല്ലോ 8ാമത്തിലല്ലേ കാരണം പറയുന്നത്? നമുക്ക് നോക്കാം 8ാമത്തേത്. ശ്രീ നാരദ ഉവാച ഭവദാനുദിതപ്രായം യശോ ഭഗവതോമലം യേനൈവാസൗ ന തുഷ്യേത മന്യേ തദ്ദർശനം ഖിലം. ഇവിടെയാണ് ശ്രീല നാരദ ബ്രഹ്മർഷി കാരണം പറഞ്ഞു കൊടുക്കുന്നത്. എന്താ പറയുന്നത്? പ്രവർത്തനം ഭാഗത്തമേസി ഭക്തി വേദാന്ത സംശയപ്രപാത്തിച്ച് ശ്രീ നാരദൻ അരുളി ചെയ്തു, യഥാർത്ഥത്തിൽ പരമദിവ്യോത്തമ പുരുഷന്റെ ലോകോത്തരവും കളങ്കരഹിതവും ഉദാത്തവും മനോജ്ഞ ഗംഭീരവുമായ മഹാത്മ്യങ്ങളെ
താങ്കൾ യഥാർത്ഥമായി സവിസ്തരമായി വർണ്ണിച്ചില്ല. ആകയാൽ ഭഗവാന്റെ അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാത്ത ആ ദർശനം മൂല്യരഹിതമായി ഗണിക്കപ്പെടുന്നു. അപ്പോ വ്യാസദേവൻ എഴുതിയതിൽ ഒന്നിലും ഭഗവാനെ മഹത്വപ്പെടുത്തിയിട്ടില്ല. ഭഗവാൻ എല്ലാറ്റിലും ഉണ്ട്, പക്ഷെ ഭഗവാനെ എല്ലാറ്റിലും അതായത് സ്പെഷ്യൽ ആയിട്ട് നമ്മള് മഹത്വപ്പെടുത്തുന്ന രീതിയിൽ ഒന്നും ചെയ്തില്ല വ്യാസദേവൻ. ഒരു ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ് ഭഗവാന് കൊടുത്തത്. അതുകൊണ്ടാണ് ഭഗവാനെ മഹത്വപ്പെടുത്തിയില്ല. ഭഗവാന്റെ അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാത്ത ആ ദർശനം മൂല്യരഹിതമായി ഗണിക്കപ്പെടുന്നു. അപ്പോ ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിലൊന്നിലും ഭഗവാനെ മഹത്വപ്പെടുത്തിയിട്ടില്ല. വ്യാസദേവന്റെ രചനകളൊക്കെ എന്താണ് പറയുന്നത്? വളരെ മഹത്വമുള്ളതാണെന്ന് നേരത്തെ പറഞ്ഞു അല്ലെ. പക്ഷെ എങ്കിലും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ലീലകളും കർമ്മങ്ങളും ഒക്കെ ലോകോത്തരവും കളങ്കരഹിതവും ഉദാത്തവും മനോജ്ഞ ഗംഭീരവുമാണ്. അപ്പൊ അങ്ങനെയുള്ള മഹാത്മ്യങ്ങളെ സവിസ്തരമായി വർണ്ണിക്കുന്നതാണെങ്കിൽ മാത്രമേ എന്താണ് അതിന് മഹത്വം ഉണ്ടാവുന്നുള്ളൂ അല്ലെ. ആ ഭഗവാനെ മഹത്വപ്പെടുത്തിയാലേ നമുക്കും സന്തോഷം ഉണ്ടാവുള്ളൂ. ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഒരു ധർമ്മം. ധർമ്മം സാക്ഷാത് ഭഗവത് പ്രണീതം എന്ന് പറയുന്നത് അർത്ഥമേസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രവർത്തിച്ച് വ്യക്തിഗത ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ശാശ്വത ബന്ധം വ്യവസ്ഥാപിതമായി ശാശ്വത യജമാനന്റെ നിത്യസേവകരായി വർദ്ധിക്കുകയാകുന്നു. ഭഗവാൻ സ്വയം ജീവാത്മാക്കളായി വിസ്തരണം നടത്തിയിരിക്കുന്നത് അവരിൽ നിന്നുള്ള പ്രേമയുത സേവനം സ്വീകരിക്കാനായിട്ടാണ്. മാത്രവുമല്ല, ജീവാത്മാക്കളെയും ഭഗവാനെയും ഇരുവരെയും സംതൃപ്തമാക്കുന്ന ഏക ഘടകമാണിത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കി മമൈ വാംശോ ജീവലോകേ ജീവഭൂത സനാതന. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ജീവാത്മാക്കളൊക്കെ ഭഗവാന്റെ തന്നെ ശാശ്വത അംശമാണ് അല്ലെ. നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്. അങ്ങനെയുള്ള നമ്മളെ, അതായത് ജീവാത്മാക്കളെ ഭഗവാൻ തന്നെ വിസ്തരിച്ചെന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഭഗവാൻ സ്വയം ജീവാത്മാക്കളായി വിസ്തരണം നടത്തിയിരിക്കുന്നത് അവരിൽ നിന്നുള്ള പ്രേമയുത സേവനം സ്വീകരിക്കാനായിട്ടാണ്. അപ്പൊ എങ്ങനെയാണോ ഒരമ്മ കുട്ടിയായിട്ട് അല്ലെ, അമ്മയ്ക്ക് കുട്ടി ഉണ്ടാവുന്നുണ്ട്, അപ്പൊ ആ കുട്ടിയും അമ്മയും തമ്മിലുള്ള ഒരു സ്നേഹം ഉണ്ടാവുന്നുണ്ട് അല്ലെ. അമ്മ കുട്ടിയെ സ്നേഹിക്കുന്നു, കുട്ടി അമ്മയെ സ്നേഹിക്കുന്നു. അതുപോലെ ഭഗവാൻ തന്നെ സ്വയം ജീവാത്മാക്കളായിട്ട് വിസ്തരിച്ചിരിക്കുന്നു. ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് നമ്മളൊക്കെയും. അത് എന്തിനു വേണ്ടിയാണ്? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമയുത സേവനം സ്വീകരിക്കാൻ വേണ്ടി അല്ലെ. ഭക്തന്മാര് ഭഗവാനെ പ്രേമയുത സേവനത്തോടു കൂടി ചെയ്യുമ്പോ ഭഗവാൻ തിരിച്ചും എങ്ങനെയാണോ അർജുനന് വേണ്ടി ഭഗവാൻ സേവനം ചെയ്തത്, എങ്ങനെയാണോ ഭഗവാൻ യശോദാമ്മയ്ക്കും നന്ദമഹാരാജാവിനും വേണ്ടി സേവനങ്ങൾ ചെയ്യുന്നത്, അതുപോലെ ഭഗവാൻ തിരിച്ചും ഭഗവാന്റെ ഭക്തന്മാരുടെ ദാസനായിട്ട് ഭഗവാൻ ഇരിക്കാൻ തയ്യാറാണ്. പക്ഷെ എന്ത് വേണം? ഭക്തന്മാര് ഭഗവാനെ ആദ്യം പ്രേമയുത സേവനം ചെയ്യണം. അങ്ങനെ ചെയ്താലാണ് ഭഗവാന് തിരിച്ചും ഭഗവാന്റെ ഭക്തന്മാരോട് അതേപോലെ അല്ലെ ഏ യഥാമം പ്രപത്യന്തേ താം സ്ഥൈവ ഭജാമ്യഹം. എങ്ങനെയാണോ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത്, എങ്ങനെയാണോ നമ്മൾ ഭഗവാനെ ഭജിക്കുന്നത്, അതേ രീതിയിൽ ഭഗവാനും ഭക്തന്മാരോട് റെസിപ്രോക്കേറ്റ് ചെയ്യും. ഇപ്പോ ഇവിടെ പറയുന്നു ഭഗവാൻ അങ്ങനെ ജീവാത്മാക്കളായിട്ട് വിസ്തരിച്ചിരിക്കുന്നത് നമ്മളിൽ നിന്ന് ഭക്തിയുത സേവനം, പ്രേമയുത ഭക്തിയുത സേവനം സ്വീകരിക്കാനായിട്ടാണ്. മാത്രവുമല്ല, ജീവാത്മാക്കളെയും ഭഗവാനെയും ഇരുവരെയും സംതൃപ്തമാക്കുന്ന ഏക ഘടകമാണിത്. അപ്പോ ഭഗവാന് മാത്രമല്ല അതുകൊണ്ട് സംതൃപ്തി ഉണ്ടാകുന്നത്. നമ്മൾ ഭഗവാനെ മഹത്വപ്പെടുത്തുമ്പോ നമ്മൾക്കും അതീന്ദ്രിയമായ സന്തോഷം ഉണ്ടാവും, ഭഗവാനും സന്തോഷം ഉണ്ടാവും. വ്യാസദേവനെ പോലെ അവിധം വ്യുൽപ്പന്നനായ പണ്ഡിതൻ വേദ സാഹിത്യങ്ങൾക്ക് വേദാന്ത സൂത്രത്തോടെ സമാപിക്കുന്ന നിരവധി വിസ്തരണങ്ങൾ രചിച്ചുവെങ്കിലും അവയൊന്നിലും പരമദിവ്യോത്തമ പുരുഷനെ സുവ്യക്തവും സവിസ്തരവും സ്ഫുടമായും പ്രത്യക്ഷത്തിൽ മഹാത്മപ്പെടുത്തിയിട്ടില്ല. അപ്പോ വേദങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്? ധർമ്മ അർത്ഥ കാമ മോക്ഷ അല്ലെ, ആ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പൊ അതിലെവിടെയും ഭഗവാനെ മഹത്വപ്പെടുത്തുന്നില്ല. അത് മാത്രല്ല, ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? വേദൈശ സർവൈർ അഹമേവ വേദ്യോ. ഭഗവാനെ മനസ്സിലാക്കുക, വേദ്യ പറഞ്ഞ മനസ്സിലാക്കുക അല്ലെ. ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷമുള്ള പ്രവൃത്തിയാണ് എന്ത്? ഭക്തിയുത സേവനം എന്ന് പറയുന്നത് അല്ലെ. ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഭഗവാന് സേവനം അർപ്പിക്കേണ്ടവരാണ് നമ്മളെന്ന് തിരിച്ചറിയുന്നതും അത് ചെയ്യുന്നതും. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കുന്നത് വരെ എന്തുള്ളൂ? വേദങ്ങളുള്ളൂ. അതിനുശേഷം വരുന്നത് എന്താണ്? ശരിക്കും പറഞ്ഞാൽ ശ്രീമദ് ഭാഗവതമാണ്. നമുക്ക് എങ്ങനെയാണ് ഭഗവാന് സേവനം ചെയ്യുക എന്ന് തിരിച്ചറിയാൻ ശ്രീമദ് ഭാഗവതത്തിലൂടെയാണ് സാധിക്കുന്നത്. അപ്പൊ വേദങ്ങളിലൊക്കെ ഭഗവാനെ മനസ്സിലാക്കാനേ സാധിക്കുള്ളൂ. അപ്പൊ അതിലൊന്നിലും ഭഗവാനെ മഹാത്മ്യപ്പെടുത്തിയിട്ടില്ല. ഭഗവത് മഹാത്മ്യങ്ങളെ സ്പഷ്ടമായി പ്രതിപാദിക്കാത്ത ശുഷ്കമായ ദാർശനിക വീക്ഷണങ്ങൾ പരമാത്മാവായ ഭഗവാന്റെ അതീന്ദ്രിയ വിഷയങ്ങളെ വർണ്ണിക്കുന്നവയായാലും അവയിൽ നാമം മാത്രമായ ആകർഷണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അവസാന വാക്ക് പരമദിവ്യോത്തമ പുരുഷനാകുന്നു. നിരപേക്ഷ
നിരപേക്ഷവും പരമവുമായ സത്യത്തെ നിർവ്യക്തിക ബ്രഹ്മൻ അഥവാ കേന്ദ്രീകൃത പരമാത്മാവായി സാക്ഷാത്കരിക്കുമ്പോൾ ലഭ്യമാകുന്ന അതീന്ദ്രിയ പരമാനന്ദത്തിന്റെ സമൃദ്ധി പരമദിവ്യോത്മ പുരുഷന്റെ മഹാത്മ്യങ്ങളുടെ പരമമായ സാക്ഷാത്കാരത്തെക്കാളും ന്യൂനമാണ്. അപ്പോൾ നമ്മൾ പരമാത്മ സാക്ഷാത്കാരവും ഭഗവാൻ എന്ന സാക്ഷാത്കാരവുമാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ എന്ന സാക്ഷാത്കാരം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അതീന്ദ്രിയ ആനന്ദം നൽകുന്നതാണ്. എന്നാൽ പരമാത്മ സാക്ഷാത്കാരം എന്നതോ അത് അത്രത്തോളം ഉയർന്നതല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത്ര വരെ മാത്രമേ വേദങ്ങളിലൂടെ നമുക്ക് സാധിക്കുള്ളൂ. എത്ര വരെ? പരമാത്മാവ് എന്ന ലെവലിൽ വരെ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ വേദങ്ങളിലൂടെ സാധിക്കുള്ളൂ. പക്ഷെ ഭഗവാൻ എന്ന തലത്തിലേക്ക് നമുക്ക് ഉയരണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങളെ നമ്മള് മഹത്വപ്പെടുത്തുക തന്നെ വേണം. വേദാന്ത സൂത്രത്തിന്റെ രചയിതാവ് സ്വയം വ്യാസദേവനാണ്. അദ്ദേഹം രചയിതാവായിരുന്നിട്ടും കൂടി അദ്ദേഹത്തിന് വൈഷമ്യം അനുഭവപ്പെട്ടു. ആകയാൽ രചയിതാവായ വ്യാസദേവനാൽ നേരിട്ട് വിശദീകരിക്കപ്പെടാത്ത വേദാന്ത സൂത്രത്തിന്റെ ശ്രോതാക്കൾക്കും പഠിതാക്കൾക്കും ഏതുവിധ അതീന്ദ്രിയ പരമാനന്ദമാണ് പ്രാപ്തമാകുന്നത്. അതായത് വ്യാസദേവനാൽ രചിക്കപ്പെട്ടിട്ടുള്ള വേദം അത് എഴുതിയിട്ട് സ്വയം രചയിതാവായ വ്യാസദേവന് പോലും എന്താണ് സന്തോഷം കിട്ടിയിട്ടില്ല. അപ്പൊ പിന്നെ വ്യാസദേവനിലൂടെ നേരിട്ടല്ല നമ്മള് വേദം അറിയുന്നത്. എങ്ങനെയാണ്? നമ്മൾ ഗുരു പരമ്പരയിലൂടെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആചാര്യന്മാരിലൂടെയോ നമ്മള് കാവഴിയായിട്ട് വന്ന് അറിയാണ്. അപ്പൊ നേരിട്ട് ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ വേദം ഇത്രയും ഭംഗിയായിട്ട് എഴുതിയ വേദവ്യാസന് പോലും അതിൽ നിന്ന് സന്തോഷം കിട്ടാതിരിക്കുമ്പോൾ അദ്ദേഹത്തിന് നേരിട്ട് കേൾക്കാത്ത നമുക്ക് എങ്ങനെയാണ് അതിൽ സന്തോഷം കണ്ടെത്താൻ സാധിക്കുക എന്നാണ് പറയുന്നത്. അതേ രചയിതാവിനാൽ സ്വയം ശ്രീമദ് ഭാഗവത രൂപത്തിൽ വേദാന്ത സൂത്രത്തെ വിശദീകരിക്കേണ്ടതിന്റെ ആവശ്യകത ഈ ഗ്രന്ഥത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പോ അതേ വേദവ്യാസനാൽ തന്നെയാണ് ശ്രീമദ് ഭാഗവതം രചിച്ചിരിക്കുന്നത്. അല്ലെ? അതിന്റെ ആവശ്യകതയെ കുറിച്ചാണ് നാരദ ബ്രഹ്മർഷി പറയാൻ പോകുന്നത്. യഥാ ധർമാദയശ്ചാർത്ഥ നിവർയാനുകീർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാഹ്യനുവർണ്ണിതഃ. മതപരമായ അനുഷ്ഠാനങ്ങളിൽ ആരംഭിക്കുന്ന 4 തത്വങ്ങൾ സവിസ്തരമായി താങ്കൾ വിശദീകരിച്ചുവെങ്കിലും ശ്രേഷ്ഠ ഋഷിയായ അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിച്ചില്ല. ഓ, ശരിയായ രീതിയിൽ വേദങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തു അല്ലെ? മതപരമായ അനുഷ്ഠാനങ്ങളിൽ ആരംഭിക്കുന്ന 4 തത്വങ്ങൾ സവിസ്തരമായി താങ്കൾ വിശദീകരിച്ചു എങ്കിലും ശ്രേഷ്ഠ ഋഷിയായ അങ്ങ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിച്ചില്ല. അപ്പൊ വേദങ്ങളിലോ മഹാഭാരതത്തിലോ അല്ലെങ്കിൽ പുരാണങ്ങളിലോ ഒന്നും തന്നെ ഭഗവാനെ വിസ്തരിച്ചില്ല, വർണ്ണിച്ചില്ല അല്ലെങ്കിൽ മഹത്വപ്പെടുത്തിയില്ല എന്നാണ് നാരദ ബ്രഹ്മർഷി പറയുന്നത്. ഇതാണ് വേദവ്യാസർക്ക് അല്ലെങ്കിൽ വ്യാസദേവന് സംതൃപ്തി ഇല്ലാത്തതിന്റെ കാരണം. ആവർത്തം ഇസി ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ച് തൽക്ഷണം തന്നെ ശ്രീ നാരദൻ സത്വര രോഗഹേതു എന്തെന്ന് പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ പുരാണങ്ങളുടെ നിരവധി സംശോധനകളിൽ ഭഗവത് മഹാത്മ്യങ്ങളെ പരിത്യജിച്ചതാണ് വേദവ്യാസന്റെ നൈരാശ്യത്തിന് മൂലഹേതു. മതാനുഷ്ഠാനം, സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയ സംതൃപ്തി, പരിത്രാണം എന്നീ വിഷയങ്ങൾക്ക് നൽകിയ അത്രത്തോളം പ്രാമുഖ്യം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കുന്നതിൽ നൽകാതെ ഒരു സാധാരണ കാര്യം എന്ന ലാഘവത്തോടെയാണ് അദ്ദേഹം വർണ്ണനം നടത്തിയത്. അപ്പൊ അതുകൊണ്ടാണ് വേദവ്യാസന് സംതൃപ്തി കിട്ടാത്തത്. കാരണം എന്തുകൊണ്ടാണ്? നമ്മള് സാമ്പത്തിക പുരോഗതി, അതുപോലെ എന്താ പറഞ്ഞിരിക്കുന്ന ഇവിടെ? സംതൃപ്തി, മതാനുഷ്ഠാനം, സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയ സംതൃപ്തി, പരിത്രാണം ഈ വിഷയങ്ങൾക്ക് നൽകിയ അത്രയും ഇമ്പോർട്ടൻസ് ആർക്ക് കൊടുത്തിട്ടില്ല? ഭഗവാന് കൊടുത്തിട്ടില്ല. ഭഗവാന്റെ മഹാത്മ്യങ്ങൾക്ക് കൊടുത്തിട്ടില്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താ പറയുന്നത്? ജന്മ കർമ്മജ മേ ദിവ്യം ഏവം യോ വേതി തത്വതഃ തിക്ത്വാ ദേഹം പുനർജന്മ നൈതിമാമേതി സോർജുന. ഭഗവാന്റെ ജന്മകർമ്മങ്ങളെ കുറിച്ച് അത് ദിവ്യമാണ്, അതീന്ദ്രിയമാണെന്ന് ഏവം യോ വേതി തത്വതഃ തത്വത്തിൽ തിരിച്ചറിയുന്ന വ്യക്തിക്ക് വീണ്ടും ഇവിടെ ഈ ഭൗതിക ലോകത്ത് പുനർജനിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമായിട്ട് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഭഗവത്ഗീത ഏതിന്റെ പോർഷനാണ്? മഹാഭാരതത്തിന്റെ പോർഷനാണ് അല്ലെ? മഹാഭാരതത്തിലാണ് ഭഗവത്ഗീത ഉള്ളത്. അപ്പൊ അതിൽ തന്നെ വ്യക്തമായിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവാന്റെ ജന്മകർമ്മങ്ങളെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കുന്ന വ്യക്തി, ആ വ്യക്തിക്ക് രണ്ടാമത് ഒരു ജന്മം ആവശ്യമില്ല എന്ന്. അപ്പോ വേദങ്ങൾ എന്താ ചെയ്യുന്നത്? ഒരു വ്യക്തിക്ക് എങ്ങനെ ജീവിക്കാം എന്നുള്ളത്, എങ്ങനെ മോക്ഷത്തിൽ എത്താം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ? അപ്പൊ ഏതാണ് ഈസിയായ പ്രോസസ്? എന്താണ്? ഈ വേദങ്ങൾ മുഴുവൻ പഠിച്ച് നമ്മൾ ആ വേദപ്രകാരം ജീവിക്കുന്നതാണോ? ജസ്റ്റ് ഭഗവാൻ പറഞ്ഞു ഭഗവത്ഗീതയിൽ അല്ലെ, ജന്മ കർമ്മജ മേ ദിവ്യം ഏവം യോ വേതി തത്വതഃ
തിക്വാദേഹം പുനർജന്മ നൈതിമാമേതി സോർജൻ. അപ്പോ അതാണ് സിമ്പിൾ ആയിട്ട് ചെയ്യേണ്ട കാര്യം അല്ലെ, ഭഗവാനെ മഹത്വപ്പെടുത്തുക, ഭഗവാന്റെ ജന്മകർമ്മങ്ങളെ കുറിച്ച് മഹത്വപ്പെടുത്തുക. പക്ഷെ അത് എവിടെ ഉണ്ടായിട്ടില്ല? ഈ പറയുന്ന വേദങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. അതിൽ ബാക്കിയുള്ള 4 വിഷയങ്ങളും ഭംഗിയായിട്ട് വ്യക്തമായിട്ടും എഴുതിയിട്ടുണ്ട്. പക്ഷെ ഭഗവാനെ കുറിച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ ജന്മകർമ്മങ്ങളെ കുറിച്ച് മഹത്വവൽക്കരിച്ചിട്ടില്ല ആര്? വേദവ്യാസൻ. അതാണ് അദ്ദേഹത്തിന്റെ പ്രയാസത്തിന് കാരണം. മേന്മയേറിയ ഭക്തിയുത ഭഗവത് സേവനം എന്ന കർമ്മത്തിന് അതിരേകമായ പ്രാമുഖ്യം നൽകാതെ അദ്ദേഹത്തിന്റെ മഹാർഹമായ സമയത്തെ ഏറെക്കുറെ അനുചിതമായി വിനിയോഗിക്കാൻ അദ്ദേഹം വിഷണ്ണനായി. ഇപ്പൊ നമ്മൾ നമ്മളുടെ സമയം വേസ്റ്റ് ചെയ്യരുത് അല്ലെ. അപ്പൊ ഈ എഴുതിയ കാര്യങ്ങളൊക്കെ കൊണ്ട് എന്താണ്, വേസ്റ്റേജ് ഓഫ് ടൈം ആയി മാറിപ്പോയി എന്നാണ് പറയുന്നത്. കാരണം ഭഗവാനെ മഹത്വപ്പെടുത്താത്തത് ഒന്നും എന്താണ്, അതിന് യാതൊരു മൂല്യം ഉണ്ടാവില്ല. ഭഗവത് ഭക്തി സേവനത്തിൽ നിരതമാകാതെ ആർക്കും സാരവത്തായ സംതൃപ്തി ലഭിക്കില്ലെന്ന് ഇത് സുവ്യക്തമായി സൂചിപ്പിച്ചിരിക്കുന്നു. ഭഗവത്ഗീതയിൽ ഈ യാഥാർത്ഥ്യത്തെ സ്പഷ്ടമായി പ്രതിപാദിച്ചിരിക്കുന്നു. അതായത് ബ്രഹ്മഭൂതാവസ്ഥ, അതാണ് ഇവിടെ പറയുന്നത്. മതാനുഷ്ഠാനത്തിൽ തുടങ്ങുന്ന ശ്രേണിയിലെ അവസാന വിഷയമായ പരിത്രാണത്തിന് ശേഷം ഒരാൾ, അതായത് പരിത്രാണം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? മോക്ഷം അല്ലെ. മതാനുഷ്ഠാനത്തിൽ തുടങ്ങുന്ന ശ്രേണിയിലെ, അതായത് ധർമ്മ അർത്ഥ കാമ മോക്ഷ, അതിലെ അവസാനത്തെ ശ്രേണിയാണ് പരിത്രാണം എന്ന് പറയുന്നത്, മോക്ഷം എന്ന് പറയുന്നത്. അതിനുശേഷം ഒരാൾ ശുദ്ധ ഭക്തിയുത സേവനത്തിൽ വ്യാപൃതനാകുന്നു. ഇപ്പോ മോക്ഷത്തിന് ശേഷമാണ് ഭക്തിയുത സേവനം വരുന്നത്. ഇതിനെ ആത്മസാക്ഷാത്കാര അവസ്ഥ അഥവാ ബ്രഹ്മഭൂതാവസ്ഥ എന്നാണ് പറയുന്നത്. അപ്പോ ഒരാള് ഭക്തിയുത സേവനത്തിൽ നിവിഷ്ടനാകുന്നത് മോക്ഷത്തിന് ശേഷമാണ്. ആ അവസ്ഥയെ, അതായത് ഭഗവാന്റെ ഭക്തിയിൽ ഉറച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ബ്രഹ്മഭൂതാവസ്ഥ പറയുന്നത്. അപ്പൊ ബ്രഹ്മഭൂത പ്രസന്നാത്മ ന ശോഷതി ന കാംക്ഷതി, ഭഗവത്ഗീത പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ട് മാറണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ആ വ്യക്തിക്ക് എന്തുണ്ടാവുന്നത്? സന്തോഷം ഉണ്ടാവുന്നത്. അപ്പൊ ഇവിടെ സന്തോഷം ഇല്ലാത്ത അവസ്ഥ വ്യാസദേവൻ അനുഭവപ്പെട്ടതിന്റെ കാരണം എന്താണ്? ആ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്താത്തത് അല്ലെ. ഭക്തി സേവനം ചെയ്യുമ്പോഴാണ് ബ്രഹ്മഭൂത അവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഇതാണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി മോക്ഷം കഴിഞ്ഞിട്ട് ഭക്തിയുത സേവനത്തിൽ നിഷ്ഠമാകുന്ന ആ ഒരു അവസ്ഥയാണ് ബ്രഹ്മഭൂത അവസ്ഥ പറയുന്നത്. അപ്പൊ ആ അവസ്ഥയിൽ എത്തിയാലാണ് ഒരാൾക്ക് സന്തോഷം അല്ലെങ്കിൽ സംതൃപ്തി ലഭിക്കുന്നത്. അപ്പൊ ആ അവസ്ഥയെ കുറിച്ചോ അല്ലെങ്കിൽ ഭക്തി സേവനത്തെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒന്നും മഹത്വപ്പെടുത്തിയിട്ടില്ല വേദങ്ങളിലൂടെയും അതുപോലെ മഹാഭാരതത്തിലൂടെയും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിഷമം ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അന്നത്തെ ശ്ലോകം കൂടെ നമുക്ക് നോക്കാം. 10ഉം 11ഉം കൂടെ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. നയധ്വചിത്രപദം ഹരേര്യശോചകൽപവിത്രം പ്രകൃണീത കർഹിജിൽ തദ്വായ സന്തീർത്ഥമുശന്തി മാനസ നയത്ര ഹംസ നിരമഞ്ജു ശിക്ഷയാ. ഇത് പഠിക്കേണ്ട ശ്ലോകമാണ് തോന്നുന്നത്. നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. നയധ്വചിത്രപദം ഹരേര്യശോ ജഗൽപവിത്രം പ്രഗൃണീത കർഹിജിൽ തദ്വായ സന്തീർത്ഥമുശന്തി മാനസ നയത്ര ഹംസ നിരമഞ്ജു ശിക്ഷയാഹ. വിവർത്തനം ഭാവർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രപ്രാർത്ഥിച്ച് സമ്പൂർണ്ണ പ്രപഞ്ച അന്തരീക്ഷത്തെയും ഏകാഗിയായി പരിശുദ്ധമാക്കാൻ കഴിവുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വർണ്ണിക്കാത്ത പദകോശങ്ങളെ ദിവ്യ വ്യക്തികൾ കാക്കകളുടെ തീർത്ഥാടന സ്ഥലമായി കരുതുന്നു. അത് നിമിത്തം അതീന്ദ്രിയ ധാമ നിവാസികളായ സർവശ്രേഷ്ഠ വ്യക്തികൾക്ക് അവിടം യാതൊരു ആനന്ദവും ലഭിക്കുന്നില്ല. ഇവിടെ വ്യക്തമായിട്ട് നാരദ ബ്രഹ്മർഷി പറയാണ്, സമ്പൂർണ്ണ പ്രപഞ്ച അന്തരീക്ഷത്തെയും ഏകാഗിയായി പരിശുദ്ധമാക്കാൻ കഴിവുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ വർണ്ണിക്കാത്ത പദകോശങ്ങളെ, അതായത് ഭഗവാനെ മഹത്വപ്പെടുത്താത്ത വാക്കുകൾ അല്ലെ പദകോശങ്ങളെ ദിവ്യ വ്യക്തികൾ കാക്കകളുടെ തീർത്ഥാടന സ്ഥലമായി കരുതുന്നു. കാക്കകൾ എവിടെയാണ് കുളിക്കാൻ പോവുക? ഈ അഴുക്ക് ചാലിൽ അല്ലെ, അഴുക്ക് വെള്ളം ഇരിക്കുന്നിടത്താണ് കാക്കകൾ പോയിട്ട് കുളിക്കുക. അപ്പൊ കാക്കകളുടെ തീർത്ഥാടന സ്ഥലമായിട്ടാണ് ഭഗവാനെ മഹത്വപ്പെടുത്താത്ത പദകോശങ്ങളെ ദിവ്യ വ്യക്തികൾ കമ്പയർ ചെയ്യുന്നത്. അങ്ങനെയാണ് ദിവ്യ വ്യക്തികൾ, അതായത് മഹത്തായിട്ടുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരായിട്ടുള്ള പണ്ഡിതരായിട്ടുള്ള ആളുകള് ഭഗവാനെ മഹത്വപ്പെടുത്താത്ത വാക്കുകളെ കാക്കകളുടെ തീർത്ഥാടന സ്ഥലമായിട്ടാണ് കരുതുന്നത്. അത് നിമിത്തം അതീന്ദ്രിയ ധാമ നിവാസികളായ സർവശ്രേഷ്ഠ വ്യക്തികൾക്ക് അവിടം യാതൊരു ആനന്ദവും ലഭിക്കുന്നില്ല. അപ്പോ ഭഗവാനെ മഹത്വപ്പെടുത്താത്ത വേദങ്ങൾ പോലെയുള്ള കാര്യങ്ങളില് ആർക്ക് താല്പര്യം ഉണ്ടാവില്ല? വ്യാസദേവനെ പോലെയുള്ള ഒരു ശുദ്ധഭക്തന് ഒരു സന്തോഷം അവിടെ കിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സംതൃപ്തി ഇല്ലാത്തത്. അപ്പൊ ഭഗവാനെ മഹത്വപ്പെടുത്തുന്നത് മാത്രമാണ് അവർക്ക് എന്ത് കൊടുക്കുന്നത്? അവർക്ക് ആനന്ദം കിട്ടുന്നത് അല്ലെ. ഭഗവാന് മാത്രമല്ല ആനന്ദം കിട്ടുന്നത്, ഭക്തന്മാർക്കും അതിൽ ആനന്ദം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഭഗവാനെ മഹത്വപ്പെടുത്താത്തത് കൊണ്ടാണ് വ്യാസദേവന് ആനന്ദം കിട്ടാത്തത് എന്നുള്ളത്
അതായത് വ്യക്തമായിട്ട് ഇവിടെ പറയാണ് നാരദ ബ്രഹ്മർഷി. പ്രഭാതരുടെ പർപ്പോട്ട് ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച് ഇവിടെ വളരെ വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ചപ്പു ചവറുകൾ അടക്കുന്ന സ്ഥലങ്ങളിൽ വായസങ്ങൾ ആനന്ദം കണ്ടെത്തുന്നു. എവിടെയാണ് കാക്കകൾ ആനന്ദം കണ്ടെത്തുക? വേസ്റ്റ് അല്ലെ, വേസ്റ്റ് കൂമ്പാരത്തിലാണ് അതിന് ആനന്ദം കണ്ടെത്തുക. അപ്പോ ലൗകിക അതുപോലെ വികാര തീവ്രരായ ലൗകിക മദ്യത്തിലും മദിരാക്ഷിയിലും ഇന്ദ്രിയ സംതൃപ്തി സാന്ദ്രമായ സ്ഥലങ്ങളിലും ആഭാസ കേന്ദ്രങ്ങളിലും ആനന്ദം കണ്ടെത്തുന്നു. അപ്പൊ ഇതൊക്കെ എന്താണ്? വായസം തീർത്ഥം പറയും പോലെ, അതായത് സാധാരണ ജനങ്ങള് ഭക്തിയിലേക്ക് ഒരിക്കലും വന്നിട്ടില്ലാത്ത ജനങ്ങള് ഏതിലൊക്കെയാണ് ആനന്ദം കണ്ടെത്തുന്നത്? മദ്യം, മദിരാക്ഷി അല്ലെ, സ്ത്രീകള്, അതുപോലെ ഇന്ദ്രിയ സംതൃപ്തിക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങളും അതുപോലെയുള്ള സാധനങ്ങളും, അതിലൊക്കെയാണ് ആര് ആനന്ദം കണ്ടെത്തുന്നത്? കാക്കകളെ പോലെ ഭഗവാനെ മഹത്വപ്പെടുത്താത്ത സാധാരണക്കാരായിട്ടുള്ള ജനങ്ങള് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്നു. അവർക്ക് വേണ്ടിയുള്ളതാണ് എന്ത്? വേദങ്ങളൊക്കെയും അല്ലെ. അവർക്ക് വളരെ എങ്ങനെ ഇതൊക്കെ വളരെ നിഷ്ഠയോടുകൂടി എങ്ങനെ ആസ്വദിക്കാം, എന്നിട്ട് അതിന് എങ്ങനെ പുറത്തു കിടക്കാം എന്നുള്ളതാണ് വേദങ്ങളിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ അത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷെ ദിവ്യരായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഭക്തന്മാരായിട്ടുള്ള ആളുകൾക്ക് അതിലൊന്നും യാതൊരു സന്തോഷമോ താല്പര്യമോ ഉണ്ടാവുന്നില്ല. അവർക്ക് എന്താണ് വേണ്ടത്? ഭഗവാനെ മഹത്വവൽക്കരിക്കണം. അപ്പൊ അവർക്കും സന്തോഷം കിട്ടാണ്, സംതൃപ്തി കിട്ടാണ്. വർണ്ണസബളമായ സ്വാഭാവിക സൗന്ദര്യത്താൽ ബഹുവിധമായ താമരപ്പൂക്കളാൽ ഹൃദ്യമായ ആലങ്കാരിക നൈർമല്യമായ പൊയ്കയിലാണ് അരയന്നങ്ങൾ കാണപ്പെടുന്നത്. ഈ ഇരു പക്ഷികളും തമ്മിലുള്ള അന്തരം ഇതാണ്. അപ്പോ അരയന്നവും കാക്കയും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. അരയന്നങ്ങൾക്ക് നല്ല താമര പൊയ്ക, നല്ല ശുദ്ധജലമുള്ള താമര പൊയ്കയാണ് ഇഷ്ടം. അപ്പൊ അതല്ലാതെ സാധാരണ, അതായത് ഇന്ദ്രിയ സംതൃപ്തി മാത്രം ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ് എന്തിഷ്ടം? കാക്കകളുടെ തീർത്ഥ പോലെയുള്ള പുസ്തകങ്ങൾ, അതായത് ഭഗവാനെ പ്രകീർത്തിക്കാത്തതിൽ അവർക്ക് മാത്രമാണ് താല്പര്യം ഉണ്ടാവുള്ളൂ. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാർക്ക് താല്പര്യം മുഴുവനും ഭഗവാനെ മഹത്വപ്പെടുത്തുന്ന ശാസ്ത്രങ്ങളാണ്. ഭവതാനുദിതപ്രായം വിശോ ഭഗവതോ മലം പരമദിവ്യോത്തമ പുരുഷന്റെ ലോകോത്തരവും കളങ്കരഹിതവുമായ മഹാത്മ്യങ്ങളെ താങ്കൾ യഥാർത്ഥമായി വിസ്തരിച്ചതായി സവിസ്തരമായി വർണ്ണിച്ചില്ല. ഹൃദയത്തിൽ നിങ്ങൾ സംതൃപ്തനല്ല എന്ന വസ്തുത സൂചിപ്പിക്കുന്നത് നിങ്ങൾ പരമപുരുഷനെ വേണ്ടത്ര മഹത്വപ്പെടുത്തിയിട്ടില്ല എന്നാണ്. അപ്പോ ഇത് വ്യക്തമായിട്ട് നാരദ ബ്രഹ്മർഷി വ്യാസദേവന് പറഞ്ഞു കൊടുക്കുന്നതാണ്. ദർശനം ഭഗവാന്റെ അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാത്ത ആ ദർശനം മൂല്യരഹിതമായി ഗണിക്കപ്പെടുന്നു. ഇത് 8ാമത്തെ ശ്ലോകത്തിൽ വരുന്നതാണ്. യഥാ തരോർമൂല നിഷേചനേന തൃപ്യന്തി തത്സ്കന്ധഭുജോപശാഖാഃ പ്രാണോപഹാരാ ച യഥേന്ദ്രിയാണാം തഥൈവ സർവാർഹണമച്യുതേജ്യ. ശ്രീമദ് ഭാഗവതം 4:31-14. വൃക്ഷത്തിന്റെ വേരിന് പകർന്നു കൊടുക്കുന്ന ജലം അതിന്റെ തായ്തടിയെയും ശിഖരങ്ങളെയും ചില്ലകളെയും മറ്റെല്ലാ ഭാഗങ്ങളെയും ശക്തമാക്കുന്നത് പോലെ ആമാശയത്തിൽ നൽകുന്ന ആഹാരം ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ഇന്ദ്രിയങ്ങളെയും പോഷിപ്പിക്കുന്നത് പോലെ ഭക്തിത സേവനത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സമർപ്പിക്കുന്ന ആരാധനകൾ ആ പരമോന്നത വ്യക്തിത്വത്തിന്റെ ഭാഗങ്ങളായ ദേവന്മാരെയും യാന്ത്രികമായി സംതൃപ്തരാക്കുന്നു. അപ്പൊ ഭഗവാൻ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സംതൃപ്തരാകും. ഏതുപോലെ പറയുന്നു? നമ്മൾ ഭക്ഷണം വയറിൽ കൊടുത്താൽ മതി അല്ലെ, എല്ലാ ശരീരഭാഗങ്ങൾക്കും നമ്മൾ കൊടുക്കാറില്ല. അതുപോലെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ വേരിൽ വെള്ളം ഒഴിക്കുന്നത് പോലെയാണ് വരുന്നത്. ഒരു ജീവിയുടെ പൂർണ്ണ സംതൃപ്തിക്കുള്ള ശരിയായ മാർഗങ്ങൾ മനസ്സിലാക്കുക. നാരദ മുനിയുടെ വിലയിരുത്തൽ, അതായത് വ്യാസദേവന്റെ നിരാശയ്ക്ക് നാരദൻ പറഞ്ഞ 2ാമത്തെ കാരണം. ശ്രീ വ്യാസദേവൻ അതുവരെ വിവിധ പുരാണങ്ങളിലെ ഭഗവാന്റെ മഹത്വങ്ങളെ 4 പുരുഷാർത്ഥങ്ങളുടെ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം ഭാഗമായി മോക്ഷത്തിലുള്ള മാർഗമായി വിവരിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഭഗവാന്റെ മഹത്വങ്ങളെ ഈ 4 പുരുഷാർത്ഥങ്ങളെ മറികടക്കാനുള്ള ഒരു ഭാഗമായി വിവരിക്കേണ്ടതുണ്ട്. അപ്പോ ഭഗവാന്റെ മഹത്വങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അതാണ് നമ്മൾ പറഞ്ഞല്ലേ, ജന്മ കർമ്മജ മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തിക്വാദേഹം പുനർജന്മ നൈതി മാമേതി അർജുന. അപ്പോ ഭഗവാന്റെ മഹത്വങ്ങളെ നമ്മൾ പ്രകീർത്തിച്ചു കഴിഞ്ഞാൽ ഈ 4 വേദങ്ങളും അനുസരിച്ച് നമുക്ക് പോകേണ്ടതിന്റെ ആവശ്യമില്ല. അപ്പൊ അതിനെ മറികടക്കാനുള്ള ഒരു മാർഗമാണ് എന്ത്? ഭഗവാന്റെ മഹത്വങ്ങളെ പ്രകീർത്തിക്കുക എന്നുള്ളത്. മഹിമാഹി അനുവർണിത. വ്യാസദേവൻ ചില ഭാഗങ്ങളിൽ ഭഗവാനോടുള്ള അതീന്ദ്രിയ ഭക്തി സേവനത്തെ 4 പുരുഷാർത്ഥങ്ങളെക്കാൾ ഉയർന്നതായി വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിലും
അദ്ദേഹം ആവർത്തിച്ച് മഹത്വപ്പെടുത്തിയിട്ടില്ല, ഊന്നി പറഞ്ഞിട്ടില്ല. ഉപസംഹാരം വേണ്ടത്ര ആവർത്തിച്ചില്ലെങ്കിൽ ആളുകൾ അത് ശ്രദ്ധിക്കാതെ വരാം. വ്യാസദേവൻ അതിൽ എഴുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. വേദങ്ങളില് ഭഗവാനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, പക്ഷെ അത് എംഫസൈസ് ചെയ്തിട്ടില്ല. നമ്മൾ അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞാലാണ് നമുക്ക് മനസ്സിലാവും അല്ലെ. നമ്മളിപ്പോ ക്ലാസ്സിൽ തന്നെ പറയുമ്പോൾ ഒരു കാര്യം 2 വട്ടം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും, ഒരു കാര്യം 1 വട്ടം പറയുമ്പോൾ അത് നോർമൽ ആയിട്ട് പോകും അല്ലെ. അതുപോലെ നോർമൽ ആയിട്ട് എവിടെ പോയിട്ടുള്ളൂ, വേദങ്ങളിലൊക്കെയും ഭഗവാനെ കുറിച്ച് വ്യാസദേവൻ പറഞ്ഞിട്ടുള്ളൂ. ഇത് എംഫസൈസ് ചെയ്ത് ഇതാണ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം, ഇതാണ് ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞ് അതിനെ മഹത്വപ്പെടുത്തിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ആളുകൾ അത് ശ്രദ്ധിക്കാതെ പോകും. ധർമ്മ അർത്ഥ കാമ മോക്ഷ ബ്രഹ്മഭൂതഘട്ടം ഹൃദയ സമ്പത്തി, അതാണ് അതിന്റെ ഒരു ലാഡർ അല്ലെങ്കിൽ അതിന്റെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? ധർമ്മ അർത്ഥ കാമ മോക്ഷ. ഈ മോക്ഷത്തിന് ശേഷമുള്ളതാണ് എന്ത്? ഭഗവാന്റെ ഭക്തിയുത സേവനം അല്ലെ. അതാണ് ബ്രഹ്മഭൂത അവസ്ഥ പറയുന്നത്. ഈ ബ്രഹ്മഭൂത അവസ്ഥയാണ് നമുക്ക് സംതൃപ്തി തരുന്ന അവസ്ഥ. 2 തരം സാഹിത്യങ്ങൾ, മൃത സാഹിത്യം, ജീവിച്ചിരിക്കുന്ന സാഹിത്യം. ഇപ്പൊ ഒന്ന് ഡെഡ് ആയിട്ടുള്ള ഒരു സാഹിത്യം അല്ലെ, അതാണ് പായസം തീർത്ഥം എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് ജീവിച്ചിരിക്കുന്ന സാഹിത്യം, ലൈവ് ആയിട്ടുള്ളത്, അതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. കാവ്യാത്മകവും മനോഹരമായി രചിക്കപ്പെട്ടതും എന്നാൽ ഹരേർ യശോ കൃഷ്ണന്റെ മഹത്വങ്ങൾ ഇല്ലാത്തതുമായ വാക്കുകൾ കാക്കകളെ പോലെയുള്ള മനുഷ്യരെ ആകർഷിക്കും. നയത്ര ഹംസ നിരമന്ത്യ ശിക്ഷയ, ഹംസങ്ങളെ പോലുള്ള ഭക്തർക്ക് അത്തരം സാഹിത്യങ്ങളിൽ ആനന്ദം കണ്ടെത്താനാവില്ല. നമ്മൾ ഈ ശ്ലോകമൊക്കെ പഠിക്കുമ്പോൾ അതിന്റെ ആ ഒരു വേർഡ് ബൈ വേർഡ് മീനിങ്ങോട് കൂടി പഠിച്ചാൽ വളരെ വേഗത്തിലും വ്യക്തമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും, പഠിക്കാനും സാധിക്കും. അപ്പൊ ഹംസങ്ങളെ പോലെയുള്ളവർക്ക് കാക്കകളുടെ തീർത്ഥസ്ഥലം പോലെ ഉള്ളതിനോട് യാതൊരു താല്പര്യവും അവിടെ ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കില്ല. എല്ലാ വാക്കുകളും കൃഷ്ണനായിരിക്കണമെന്നില്ല, മറിച്ച് മുഴുവൻ ചർച്ചയുടെയും അവസാനം കൃഷ്ണനായിരിക്കണം. ഉദാഹരണം ശ്രീമദ് ഭാഗവതം 9-ാം സ്കന്ധത്തിലെ ഈശാനുകഥ, മഹാരാജാവ് യയാതിയുടെ കഥ. അതായത് എല്ലാം നമ്മൾ പറയുന്ന മുഴുവൻ കൃഷ്ണൻ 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 ആവണമെന്നില്ല, മറിച്ച് എന്താണ്? എല്ലാറ്റിന്റെയും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനായിരിക്കണം അല്ലെ. ഏറ്റവും അവസാനം നമ്മൾ ഭഗവാനിലേക്കാണ് എത്തേണ്ടത്. അത് നമുക്ക് ഈ ഭാഗവതത്തിൽ തന്നെ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ സാധിക്കും. പരീക്ഷിത് മഹാരാജാവിന്റെ കാര്യങ്ങളൊക്കെ ശൗനകാദി മഹർഷിമാര് ചോദിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് ചോദിക്കുമ്പോൾ ഇത് ഭഗവാനെ സംബന്ധിക്കുന്നതാണെങ്കിൽ മാത്രം ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ മതി എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ സംബന്ധിക്കുന്ന കാര്യങ്ങളും എന്താണ്? ഭഗവാനെ സംബന്ധിക്കുന്നത് തന്നെയാണ്. ആത്യന്തികമായിട്ട് എല്ലാ വിഷയവും ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा, हरे कृष्णा, हरे कृष्णा।